Krishna Hare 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 Ram Rama, Hare Rama, Rama Rama, Hare Hare Hare. Hare, Hare Hare Krishna, Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Hare Rama, Hare Rama, Rama Rama, Hare Hare. Ram Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna Rama, Hare Rama, Rama Rama, Hare Hare. Hare Ram Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama. Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirampasya Jnananjanashalaghaya Chakshuruन्मीलितं येन तस्मै श्रीगुरवे नमः. Sri Chaitanya Manopishtam Sthapitam Yena Pudale Swayam Rupa Kadamahyam Dadati Sopatantikam Vandeham Sri Guru Sri Gutapadakamalam Sri Guru and Vaishnavam Cha Sri Rupam Sagrajadam Saganaripunadhanidam Tam Sajivam Sadedam Savadudam Parijana Sahidam Krishna Chaitanya Devam Sri Radha Krishna Pada Sargana Lalita Sri Vishakhanidamsha. He Krishna Karuna Sindhu Dina Bandho Jagatpade Gopesha Gopika Kanta Radha Kanta Namostude. Tapta Kanjana Gaurangi Sri Radhe Vrindavaneshwari Rishabhanusute Devi Pranamami Hari Priye Vancha Kalpada Rupesya Kripa Sindhobhyevacha Patitanam Pavanebhyo Vaishnavebhyo Namo Namah. Namo Vishnu Padaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama Ram Rama, Hare. Hare Krishna. Sri Radha Govinda Temple ISKCON Mangalore ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മുടെ അധ്യായം 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് അധ്യായം 18 വരെ നമ്മൾ ഇന്നലെ അവസാനിച്ചു. ഇന്ന് നമ്മൾ വീണ്ടും 1 മുതൽ തുടങ്ങാണ്. പക്ഷെ അതിനൊരു ചെറിയൊരു മാറ്റം, ലെവൽ 1 പകരം ലെവൽ 2 ആണ് അല്ലെ. നമ്മൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ 1 മുതലുള്ള ശ്ലോകം 700 ശ്ലോകങ്ങളും നമുക്ക് പഠിക്കാനായിട്ട് തുടങ്ങാണ് ഇന്ന് മുതല്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എന്തുകൊണ്ടാണ് നമുക്ക് 1ാമത്തെ ലെവലിൽ നമ്മൾ ക്ലാസ് എടുത്തപ്പോ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, എന്ത് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാൻ എടുക്കുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾ അന്ന് വിചാരിച്ചിട്ടുണ്ടാവും എത്രയോ ഭഗവത്ഗീതകളുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാനായിട്ട് എടുത്തതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം നമുക്കറിയാം ഭഗവത്ഗീതയുടെ കുറെ വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ കുറെ പേർക്ക് അതിന് ഉത്തരം തന്നെത്താനെ കിട്ടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ തന്നെ പറഞ്ഞു ആ 18 ദിവസം കൊണ്ട് നമുക്ക് വന്ന മാറ്റങ്ങള് അല്ലെ. കാരണം അത് നമ്മൾ അത്രയും സ്വാധീനിച്ചു. കാരണം അത്ര കാര്യങ്ങളാണ് ആ പുസ്തകത്തിൽ നമുക്ക് എഴുതിയിരിക്കുന്നത്. ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ശ്ലോകവും വിവർത്തനവും കഴിഞ്ഞ് ആ ഭാവാർത്ഥം അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ, നമുക്കത് ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ആ ഭാവാർത്ഥം അതിൽ എഴുതിയിരിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് നമ്മളത് ശരിക്കും നമുക്ക് അതിന്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു ഇല്ലേ. 18 ദിവസം കൊണ്ട്. കാരണം ആ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പോയിന്റ്സ് നമ്മൾക്ക് ഉൾക്കൊള്ളാനായിട്ട് നമുക്കത് സാധിച്ചു. അതാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത. കാരണം ഭഗവാൻ പറഞ്ഞ കാര്യങ്ങള്, കാരണം ഒരു ഭക്തനിലൂടെ നമ്മൾ കേൾക്കുന്നതും രണ്ടാമത്തെ വ്യക്തി നമുക്കൊരു ഭൗതികവാദി എന്ന് പറയാം. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും രണ്ടും 2 തരത്തിലായിരിക്കും അല്ലെ. ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് പറയുന്നതും ആ ഭക്തി ഇല്ലാത്തൊരു വ്യക്തി ഭഗവാനെ കാണുന്നതും രണ്ടും 2 തരത്തിലായിരിക്കും. അപ്പൊ അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളത് സ്വാധീനിക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരു ഭക്തന്റെ കൂടെ ഒരു 10 മിനിറ്റ് നമ്മൾ സംസാരിക്കുന്നതും അല്ലാത്തവരുടെ ഒരു 10 മിനിറ്റ് സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. നമുക്കറിയാം രണ്ടും എക്സ്ട്രീം ആണ്. ഒന്ന് ഒരു വേറൊരു ലെവലാണ്, ഒന്ന് വേറൊരു ലെവലാണ്. നമുക്കതറിയാം. അതാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ 2ാമത്തെ ഭാഗം തുടങ്ങാണ്, ലെവൽ 2. ഏകദേശം 30-32 ദിവസം ആണ് മാക്സിമം നമ്മൾ നോക്കുന്നത് ക്ലാസ്. അതിനപ്പുറത്തേക്ക് പോകില്ല എന്ന് വിചാരിക്കണു ക്ലാസ് എന്തായാലും. എന്നാലും ചിലപ്പോ അത് താഴത്തേക്കും വരാം, മേലേക്കും പോകാം. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഇന്ന് നോക്കട്ടെ, ഇന്ന് ചെറിയ പറ്റാണെങ്കിൽ നമുക്ക് ഈ അധ്യായം എടുത്തു പോവാം വേഗം. കാരണം 1ാമത്തെ അധ്യായം എളുപ്പമുള്ള അധ്യായാണ് അല്ലെ. ഇപ്പൊ നിങ്ങൾ എനിക്ക് പറഞ്ഞുതരും ഇതിൽ എന്തൊക്കെയാണെന്നുള്ളത്.
അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അതല്ലെങ്കിൽ അർജുന വിഷാദ യോഗം. ഇതിൽ എന്തുകൊണ്ടാണ് നമുക്കിപ്പോ മനസ്സിലായത് എന്തുകൊണ്ടാണ് ഇത് അർജുന വിഷാദ യോഗം, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യം, ഈ രണ്ടു പേരും ഇതിന് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് തോന്നുന്നുണ്ട്? എന്തുകൊണ്ടാണ്? പകുതി ഇതിൽ അർജുനന്റെ വിഷാദങ്ങൾ പറയുന്നുണ്ട്, പകുതി എന്താണ് കുരുക്ഷേത്രത്തിലെ സൈന്യത്തെ നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ശ്ലോകത്തിന്റെ അധ്യായം വന്നിരിക്കുന്നത് തന്നെ ആണല്ലോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ ലെവൽ പഠിച്ചപ്പോ നമുക്ക് അത് ക്ലിയർ ആയതല്ല. അങ്ങനെ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ പറഞ്ഞു, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായിട്ടുള്ള കൃഷ്ണകൃപാമൂർത്തി ദിവ്യ പൂജ്യ ശ്രീമത് സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ അത് നമുക്ക് അതിന്റെ എഫക്ട് നമുക്ക് തന്നെ ഓരോരുത്തർക്കും മനസ്സിലായിട്ടുള്ളതാണിത്. നമുക്ക് നോക്കാം. നമ്മൾ മംഗളാചരണം, നമ്മളിപ്പോ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് മംഗളാചരണം. അത് കഴിഞ്ഞിട്ട് ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് ഗീത എന്ന് പറയുന്നത് എന്താണ്? ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഗീത എന്ന് പറയുന്നത് ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടുകൂടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും. നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതായത് ഇപ്പൊ ഭഗവത്ഗീതയിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെ ചെയ്യാൻ പാടില്ല, നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെ പ്രവർത്തിക്കാതിരിക്കണം, നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്, നമുക്ക് ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെയാണ് കാണേണ്ടത്, അതൊക്കെ നമുക്കിപ്പോ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത പഠനത്തിലൂടെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ ഓരോ താളിലും ആരെ കുറിച്ചാണ് പറയണത്? ഭഗവാനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അതിൽ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാൻ ഭക്തന്മാരുടെ കൂടെയാണ് ഭഗവാൻ എപ്പോഴും എന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഓരോ സമയത്തും നമ്മുടെ കൂടെ ആരുണ്ട്? ഭഗവാൻ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത് നമുക്ക് ഭഗവത്ഗീത പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. പിന്നെ ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം, ശ്രീ ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഹാഭാരത ചരിത്രം അടുത്ത സ്ലൈഡില് പറയുന്ന അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. അപ്പൊ ഇനി ഇതിൽ എന്തൊക്കെ പറഞ്ഞത്? അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഹാഭാരതത്തിന്റെ ചരിത്രത്തെ കുറിച്ചും പറയുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ കുരു ഫാമിലിയെ കുറിച്ച് പറയാണ്. കുരുവംശം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ശന്തനു മഹാരാജാവിനെ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ശന്തനു മഹാരാജാവിന്റെ ഭാര്യയാണ് ആര്? സത്യവതി. അതുപോലെ തന്നെ ശന്തനു മഹാരാജാവ് അതിനു മുന്നേ ആരെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു? ഗംഗാദേവിക്ക് ശന്തനുവിലൊരു മകനുണ്ട്, അതാണ് ഭീഷ്മര്. അതിനുശേഷമാണ് ശന്തനു മഹാരാജാവ് ആര് വിവാഹം കഴിക്കുന്നത്? സത്യവതിയെ വിവാഹം കഴിക്കുന്നത്. പക്ഷെ സത്യവതിക്ക് അതിനു മുന്നേ പരാശര മഹർഷിയിൽ ഒരു മകനുണ്ട്, അതാണ് വ്യാസദേവൻ. വ്യാസദേവൻ ആരാണ്? പരാശരമുനിയുടെ മകൻ. അത് മനസ്സിലായി. മഹാഭാരതം, മഹാഭാരതം, ഭാഗവതം, വ്യാസമഹർഷിയാണ്. അപ്പൊ സത്യവതിയുടെയും പരാശര മഹർഷിയുടെയും മകനാണ് വ്യാസദേവൻ. ഭഗവാന്റെ അവതാരമാണ് അല്ലെ. ഭഗവാന്റെ അവതാരമാണ് വ്യാസദേവൻ. സത്യവതിക്ക് അതിനുശേഷം ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കും. സത്യവതിക്കും ശന്തനു മഹാരാജാവിന്റെ മക്കളാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. ചിത്രാംഗദൻ പെട്ടെന്ന് തന്നെ അസുഖം വന്ന് മരിച്ചുപോയി. അതിനുശേഷം വിചിത്രവീര്യനുണ്ട്. വിചിത്രവീര്യൻ അംബികയെയും അംബാലികയെയും വിവാഹം കഴിക്കുകയാണ്. അതിനുശേഷം വിചിത്രവീര്യനും മരണപ്പെട്ടു. അവർക്ക് മക്കൾ ഉണ്ടാകില്ല. അതിനു മുന്നേ തന്നെ വിചിത്രവീര്യൻ മരണപ്പെട്ടു. അപ്പൊ സത്യവതി തന്റെ മകനായിട്ടുള്ള വ്യാസദേവന്റെ അടുത്ത് ഇവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് അപ്പൊ എന്താണ് സത്യവതി വ്യാസദേവനോട് ഇവർക്ക് പുത്രഭാഗ്യം കൊടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ വ്യാസദേവനില് അംബികയ്ക്കും അംബാലികയ്ക്കും അതുപോലെ തന്നെ ദാസിക്കും ജനിക്കുന്ന മക്കളാണ് ആരെല്ലാം? ധൃതരാഷ്ട്രവും പാണ്ഡു, വിതുരരും. ആർക്കാണ്? ധൃതരാഷ്ട്ര വ്യാസദേവനില് അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് ധൃതരാഷ്ട്ര, അംബാലികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് പാണ്ഡു, ദാസിയിൽ ഉണ്ടാകുന്ന മകനാണ് വിതുരര്. അങ്ങനെ ഹരേ കൃഷ്ണ മാധവി.
ഹരേ കൃഷ്ണ. മാതാജി ഒന്നുകൂടെ പറയൂ അത്. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ നമ്മളിവിടെ അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വ്യാസമഹർഷി വ്യാസദേവനിൽ ഉണ്ടാകുന്ന മക്കളാണ് ആരൊക്കെയാണ്? ചിത്രാംഗതനും ചിത്രാംഗതനല്ലല്ലോ, ധൃതരാഷ്ട്രവും പാണ്ഡു വിതുരരും. അംബികയ്ക്ക് വ്യാസദേവനിൽ ഉണ്ടാകുന്ന മകനാണ് ധൃതരാഷ്ട്ര. അംബാലികയ്ക്ക് വ്യാസദേവനിൽ ഉണ്ടാകുന്ന മകനാണ് പാണ്ഡു. ദാസിയിൽ ഒരു മകൻ ഉണ്ടാവും, അതാണ് വിതുരർ. അങ്ങനെ അതിനുശേഷം പിന്നെ ധൃതരാഷ്ട്ര ആരെ വിവാഹം കഴിക്കാണ്? ഗാന്ധാരിയെ വിവാഹം കഴിക്കും. അവർക്കുണ്ടാകുന്ന മക്കള് 101 മക്കള്, ദുര്യോധനൻ, ദുശാസനൻ, ദുശ്ശള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 100 പുത്രന്മാരും ഒരു പുത്രിയുമായിട്ടുള്ള ധൃതരാഷ്ട്രയുടെയും ഗാന്ധാരിയുടെ മക്കളാണ് 101 മക്കള്. അതിനുശേഷം പാണ്ഡു കുന്തിയെയും മാദ്രിയെയും 2 പേരെ വിവാഹം കഴിക്കുന്നുണ്ട്. കുന്തിയെ മാദ്രിയെയും വിവാഹം കഴിക്കും. അങ്ങനെ പാണ്ഡുവിന് കുന്തിയിൽ ഉണ്ടാകുന്ന മക്കളാണ് ആര്? യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ. മാദ്രിയിൽ ഉണ്ടാകുന്ന മക്കളാണ് നകുല, സഹദേവൻ. പക്ഷെ പാണ്ഡുവിന് ശരിക്കും മക്കൾ ഉണ്ടാവില്ല. പക്ഷെ കുന്തിക്കൊരു വരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കുന്തിക്ക് ആരെയാണോ ആഗ്രഹിക്കുന്നത് അവരിൽ നിന്ന് മക്കള് ഉണ്ടാവാനായിട്ടുള്ള ഒരു വരം കുന്തിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുന്തി ആ വരം ഉപയോഗിച്ചിട്ട് ആരാണ് ഫസ്റ്റ്? ധർമ്മരാജനിൽ ഉണ്ടാവുന്ന മകനാണ് യുധിഷ്ഠിരൻ. ഭീമൻ വായുദേവനിൽ ഉണ്ടാകുന്ന മകനും, അർജുനൻ ഇന്ദ്രനിൽ ഉണ്ടാവുന്ന മകനും, നകുല സഹദേവന്മാർ. പിന്നെ കുന്തിയുടെ ആ ഒരു അനുഗ്രഹം ആർക്ക് കൊടുക്കാണ്? മാദ്രിക്കും കൂടി പരീക്ഷിച്ച് വരം. അതിലൂടെ മാദ്രിക്ക് ഉണ്ടാകുന്ന മക്കൾ, അശ്വിനി കുമാരന്മാരിൽ ഉണ്ടാകുന്ന മക്കളാണ് നകുല സഹദേവന്മാർ. അവരാണ് പാണ്ഡുവിന്റെ മക്കളായിട്ട് പറയുന്ന ഈ 5 പേര്. അത് കൂടാതെ കുന്തിക്ക് അതിന് മുന്നൊരു മകൻ ഉണ്ടാകുന്നുണ്ട്, അതാണ് കർണൻ. അതിനുശേഷം യുധിഷ്ഠിരനും ഭീമനും അർജുനൻ, ഈ 5 പാണ്ഡവര് എന്നാണ് ഇവർ അറിയപ്പെടുന്നവര് ദ്രൗപദിയെ വിവാഹം കഴിക്കും. അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കും. പിന്നെ സുഭദ്രയെ വിവാഹം കഴിക്കും. സുഭദ്രയുടെ സഹോദരങ്ങളാണ് ആര്? ഭഗവാനും ബലരാമനും. പിന്നെ അത് കൂടാതെ പിന്നെന്താണ്? അഭിമന്യു. സുഭദ്രയ്ക്കും അർജുനനും കൂടി ഉണ്ടാകുന്ന മകനാണ് അഭിമന്യു. അഭിമന്യു ആണ് ഉത്തരയെ വിവാഹം കഴിച്ച് അവരുടെ മകനാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്തിന്റെ മകനാണ് ജനമേജയൻ. ഇത്രയാണ് കുരുവംശത്തെ കുറിച്ച്, കുരു ഫാമിലിയെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് ഉള്ളത്. ഇനി അതിനുശേഷം ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ, ഇത് നമുക്ക് അറിയാവുന്നതാണ്. ഭഗവത്ഗീതയെ 3 ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 6 ഭാഗം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്നാണ് അറിയപ്പെടുന്നത്. ആചാര്യന്മാര് ഭക്തിയോഗം ഭഗവത്ഗീതയുടെ മധ്യത്തിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിന്റെ കാരണങ്ങൾ പറയുന്നത് എന്താണ്? ഭക്തി ഭയങ്കര രഹസ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ രഹസ്യമായ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ എവിടെ വെക്കുക? സൂക്ഷിച്ച് നടുക്ക് കൊണ്ടുവയ്ക്കും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഭക്തിയോഗം സെന്ററിൽ വെച്ചിരിക്കുന്നത്. പിന്നെന്താ പറയുന്നത്? ഭക്തി ഇല്ലാതെ ജ്ഞാനയോഗത്തിനും കർമ്മയോഗത്തിനും ജീവൻ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്താണ്? ഭക്തിയാണ് ഇതിന് രണ്ടിനെയും കണക്ട് ചെയ്യിക്കുന്നത്, ജീവൻ നൽകുക. അതുകൊണ്ട് ഭക്തി സെന്ററിൽ വെച്ചിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം പറയണത്, സാധാരണ മനുഷ്യര് കൂടുതൽ അടുപ്പം വരുമ്പോഴാണ് നമ്മളെ രഹസ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ബഹുമാനം കൊണ്ടും എന്ത് പറയാണ്? ഭക്തി മധ്യത്തിലേക്കാണ്. പിന്നെയും പറയുന്ന ഒരു കാരണം, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് പോകാ? എപ്പോഴും പ്രാധാന്യമുള്ള ആള് ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുക. കാരണം സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ് സ്ഥിതി. അപ്പൊ രാജാവ് യാത്ര ചെയ്യുമ്പോൾ 2 സൈന്യങ്ങൾ എന്നുണ്ടാവും, 2 വശത്തും, അതായത് ഫ്രണ്ടിലും ബാക്കിലും ഉണ്ടാവും. സെന്ററിലായിരിക്കും രാജാവ് പോകുക. അപ്പൊ അതേപോലെ തന്നെ ഭക്തി അത്രയും വിശേഷപ്പെട്ടതായതുകൊണ്ട് ഭക്തിയെ എവിടെ വെച്ചിരിക്കുകയാണ്? സെന്ററിൽ വെച്ചിരിക്കുന്നതായിട്ടാണ് കാരണങ്ങൾ പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജനാചാര്യർ, ഈ 4 പേരുടെ പ്രമുഖരായിട്ടുള്ള ഈ 4 വൈഷ്ണവരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീല പ്രഭുപാദർ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനം നടത്തിയിരിക്കുന്നത്. ഇനി ഭഗവത്ഗീതയിലാകെ 700 ശ്ലോകങ്ങളാണുള്ളത്. ആ 700 ശ്ലോകങ്ങളിലെ 574 ശ്ലോകങ്ങളും ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനാണ് പറഞ്ഞിരിക്കുന്നത്. 84 ശ്ലോകങ്ങൾ അർജുനൻ പറഞ്ഞിരിക്കുന്നു. 41 ശ്ലോകങ്ങൾ സഞ്ജയൻ പറഞ്ഞിരിക്കുന്നു. ധൃതരാഷ്ട്രാകെ ഒരു ശ്ലോകേ പറയുന്നുള്ളൂ. ആകെ 700 ശ്ലോകങ്ങളിൽ 574 ശ്ലോകങ്ങളും ആരാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനാണ്. അർജുനൻ 84 ശ്ലോകങ്ങള്, സഞ്ജയൻ 41 ശ്ലോകങ്ങള്, ധൃതരാഷ്ട്ര ഒരു ശ്ലോകം. അങ്ങനെയാണ്
അങ്ങനെയാണ് 700 ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇനി അപ്പൊ ഈ നമ്മൾ എങ്ങനെയായിരിക്കണം ഭഗവത്ഗീത നോക്കി കാണേണ്ടത്? ആരെ പോലെയാണ് നമ്മൾ ഭഗവത്ഗീത കാണേണ്ടത്? ധൃതരാഷ്ട്ര പോലെയാണോ നമ്മൾ കാണേണ്ടത്? ഭഗവാനെ പോലെ. ഭഗവാനെ പോലെ ഒരിക്കലും നമ്മൾ കാണേണ്ടില്ല. ഭഗവത്ഗീത കാണേണ്ടത് നമ്മൾ അർജുനനെ പോലെയാണ്. ഭഗവാൻ അർജുനനെ പോലെ കാണുമ്പോ എന്താണ്? അർജുനനെ നമുക്ക് മനസ്സിലാക്കാണ് ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോടുള്ള ആ ഒരു ഇഷ്ടം നമുക്ക് കൂടിക്കൊണ്ട് വരാണ് അല്ലെ. പക്ഷെ അപ്പൊ എന്താണ്? ഓരോന്ന് പറയുമ്പോൾ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് കേൾക്കും തോറും ഭഗവാനോടുള്ള ആ ഒരു പ്രിയം നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആദ്യത്തെ ശ്ലോകങ്ങളിൽ അർജുനൻ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. ലാസ്റ്റ് അർജുനന്റെ ചോദ്യങ്ങൾ കുറഞ്ഞു വന്നു. ആദ്യത്തെ ഒന്ന് ഓർമ്മയുണ്ടോ? കരഞ്ഞാണ് അർജുനൻ വർത്താനം പറയേണ്ടത്. ഓർമ്മ ശ്ലോകങ്ങളിലൊക്കെ അങ്ങനെയല്ലേ പറയേണ്ടത് കാണാം അല്ലെ. പക്ഷെ പിന്നെ വന്നപ്പോ എന്തായി? അർജുനൻ ഒന്നും പറയുന്നില്ല. പിന്നെ ആരാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന? മുഴുവനും ഭഗവാനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാരണം അർജുനന് കൂടുതൽ അറിവ് നേടും തോറും എന്താണ്? അർജുനൻ മൗനം പാലിക്കുകയാണ്. പിന്നെ അർജുനൻ ബുദ്ധിപരമായ രീതിയിലുള്ള ചോദ്യങ്ങളാണ് പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. എന്തൊക്കെയാ ചോദിക്കുന്നുണ്ടായിരുന്നത്? ഓർമ്മയുണ്ട് എന്തെങ്കിലും? അർജുനൻ ലാസ്റ്റ് അധ്യായങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങള്, ഭക്തിയുടെ സേവനത്തിൽ തടസ്സം വന്നു കഴിഞ്ഞാൽ അല്ലെ, എവിടേക്കാണ് പോകുന്നത്, നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ കുറെ ചോദ്യങ്ങളല്ലേ ലാസ്റ്റ് വന്നപ്പോ അർജുനൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഇല്ല. എനിക്ക് ഉചിതമായത് പറഞ്ഞു തരൂ. അല്ല, ഉചിതമായത് പറഞ്ഞ ചോദ്യം എന്താണ് ചോദിച്ചത്? ആ ഉചിതമായത് പറഞ്ഞുതരാൻ വേണ്ടി കർപ്പണ്യ ദോഷ അത് ഫസ്റ്റ്. ലാസ്റ്റ് വന്നപ്പോ ഫസ്റ്റ് അർജുനൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല. ആധുനിക സ്വഭാവമുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം, എങ്ങനെ ജീവിക്കണം, ശാസ്ത്രവിധികളെ പിന്തുടരാതെ അനുസരിച്ച് ജീവിക്കണം, തങ്ങളുടെ ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്ന അങ്ങനെ അർജുനന് ചോദ്യങ്ങളും എന്താണ്? ക്വാളിറ്റി ഉള്ള ചോദ്യങ്ങൾ പോലെ അല്ലെ, കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അർജുനൻ ചോദിച്ചുകൊണ്ട്. ആദ്യത്തെ പോലെയല്ല. അർജുനൻ ലാസ്റ്റ് വന്നപ്പോ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരുന്നു. അപ്പൊ അർജുനൻ അപ്പൊ എന്താ? ചോദ്യങ്ങളും കുറഞ്ഞു അർജുനന്റെ. അപ്പൊ എന്താണ്? അർജുനന് ബുദ്ധി വെക്കും തോറും അർജുനൻ എന്ത് കുറച്ചു? ചോദ്യങ്ങൾ കുറഞ്ഞു. അപ്പൊ ബുദ്ധിമാന്മാർ എന്താ പറയുന്നത് ഇവിടെ? അധികം സംസാരിക്കില്ല എന്ന് പറയുന്നത്. നമ്മളെ ക്ലാസ്സിൽ ആരൊക്കെ ബുദ്ധിമാന്മാരുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബുദ്ധിമാന്മാര് അധികം സംസാരിക്കില്ല. നമ്മളെ എന്താണ് നമുക്ക് വേണ്ടത് അത് മാത്രമേ നമ്മൾ പറയുള്ളൂ. അപ്പൊ അതിൽ ലാസ്റ്റ് അർജുനൻ എത്തിയപ്പോ എന്താണ്? അർജുനൻ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി വരും തോറും അർജുനന്റെ ചോദ്യങ്ങൾ കുറഞ്ഞു. ഭഗവാനാണ് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ നമ്മള് ഭഗവത്ഗീത കാണേണ്ടത് ആരുടെ ഭാഗത്തു നിന്നായിരിക്കണം? അർജുനന്റെ ഭാഗത്തു നിന്നായിരിക്കണം ഭഗവത്ഗീത കാണേണ്ടത്. കാരണം ഭഗവാനെ കുറിച്ച് പറയും തോറും ഭഗവാനോടുള്ള ഒരു ആഗ്രഹവും ഭഗവാനോടുള്ള ഒരു ഭക്തിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാനായിട്ട് പാടില്ല ഒരിക്കലും. കാരണം ഭഗവാനാണ് എന്ന് പറയുമ്പോ ആ ഒരു ഭാവം, ഞാനാണ് എന്നുള്ളൊരു ഭാവമാണ് അവിടെ വരുന്നത്. പക്ഷെ അർജുനൻ കാണുമ്പോ എവിടെയാണ്? നമ്മളെക്കാളും മുകളിലൊരു ശക്തി, ആ ശക്തിയാണ് വലുത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് അവിടെ സാധിക്കണം. അപ്പൊ നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടത് അർജുനെ പോലെ. ധൃതരാഷ്ട്രാണെങ്കിലോ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഒരു കാര്യം മാത്രമേ അറിയേണ്ടിണ്ടായിരുന്നുള്ളൂ അല്ലെ. ഇതാണ് മാമക പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ അല്ലെ. എന്താ ചോദിച്ചത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അത് മാത്രം ആർക്ക് അറിയേണ്ടതുണ്ടായുള്ളൂ? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടതുണ്ടായിട്ടുള്ളൂ. അത് മാത്രാണ് ധൃതരാഷ്ട്രക്ക്. അർജുനനും ഭഗവത്ഗീത കേട്ടു, സഞ്ജയനിലൂടെ ധൃതരാഷ്ട്രക്ക് ഭഗവത്ഗീത കേട്ടു. ധൃതരാഷ്ട്രക്ക് വല്ല മാറ്റം ഉണ്ടായോ? എന്നിട്ടും ഇല്ല അല്ലെ. ആ ഭഗവത്ഗീത നമ്മൾ കേൾക്കേണ്ടത് എങ്ങനെയാണ്? അതേ രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അല്ലാതെ അപ്പോ നമ്മൾ ഇന്ന് അധ്യായത്തിലേക്ക് കടക്കാം. സ്പീഡ് കൂടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമ കുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ അവിടെ ആദ്യം ധൃതരാഷ്ട്ര ചോദിക്കാണ്, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ട ഒരു കാര്യം അത് മാത്രാണ്. കാരണം ആരോടാ ചോദിക്കുന്നത്? വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്ര ഭൂമിയിലെ രംഗങ്ങളെല്ലാം കാണാൻ, യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പോ
വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് ആ സഞ്ജയൻ എന്തുണ്ടായിരുന്നു, ദിവ്യ ചക്ഷുസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധരംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ, യുദ്ധഭൂമിയിൽ നടക്കുന്നത് കാണാനായിട്ട് സഞ്ജയന് സാധിച്ചിരുന്നു. ധർമ്മപിതാവായ കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലകളെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പൊ ധർമ്മപിതാവായിട്ടുള്ള കൃഷ്ണന്റെ സാന്നിധ്യത്തില് ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തില് വെച്ചിട്ടാണ് വിളനിലകളിലെ കളകൾ എന്ന പോലെ, വിളനിലത്തിലെ കളകൾ. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ പാടത്ത് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അതിലെന്തുണ്ടാവും, കുറെ അതിന്റെ ഇടയിലിടയിൽ പുല്ലുകൾ മുളയ്ക്കും അല്ലെ. നമ്മൾ എന്ത് ചെയ്യും, ആ പുല്ല് മാത്രം പിഴുതെടുത്ത് കളയും. കാരണം ആ കളകൾ കേടാവാതിരിക്കാൻ, അവയിലുള്ള വിളകൾ കേടാവാതിരിക്കാനായിട്ട്. അതേപോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും കുരുക്ഷേത്ര യുദ്ധഭൂമി ധർമ്മഭൂമിയാണ്. ആ ധർമ്മഭൂമിയിലെ യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ തന്നെ മനസ്സിലാകാണ്. കാരണം എന്തുകൊണ്ടാണ്, ആ ഭൂമി എങ്ങനെയാണെന്ന് പറയുന്നത്, ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ ഒന്ന് ധർമ്മഭൂമിയാണെന്ന് പറഞ്ഞതിന് മുന്നേ പറയുന്നുണ്ട് ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം അവിടെയുണ്ട്. പിന്നെ ഭൂമി ധർമ്മഭൂമിയാണ്. അപ്പൊ അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അതുകൊണ്ട് എന്താണ്, ആ ഭൂമി ധാർമ്മികരെ, അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയാണ് യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. സഞ്ജയ ഉവാച ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. അല്ലയോ സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, രാജാവിനോട് പറയാണ്. ആരാ പറയണ, സഞ്ജയൻ പറയാണ്, സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന രാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. എന്താ പറയുന്നത്, അതിനു മുന്നേ പറയാണ്, ജനനം മുതൽക്ക് അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അപ്പൊ ജനനം മുതൽക്ക് തന്നെ അന്ധനായിരുന്നു ആര്, ധൃതരാഷ്ട്രർ. അതുകൊണ്ട് തന്നെ നിർഭാഗ്യവശാല് ആധ്യാത്മികമായിട്ടുള്ള ഒരു വീക്ഷണവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മക്കളും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് ധർമ്മമില്ല, മാത്രമല്ല മക്കളെയും ആ രീതിയിൽ തന്നെ അവരോടുള്ള, ഈ പാണ്ഡവരോടുള്ള വിദ്വേഷവും ഒക്കെ നറപ്പിച്ചാണ് ആരെ വളർത്തിയത്, തന്റെ മക്കളെ വളർത്തിയെടുത്തത്. അപ്പൊ അത്രത്തോളം തന്നെ ധാർമ്മികമായ കാര്യങ്ങൾ അന്ധരാണ് ആര്, അദ്ദേഹത്തിന്റെ മക്കളും. രണ്ടാമത്തെ ലെവലിൽ നല്ല എന്താ പറയുക, നന്നായിട്ട് നമുക്ക് ഇഷ്ടാവും. കാരണം ഫുള്ള് ശ്ലോകങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകല്ലേ, നമുക്ക് അപ്പൊ ഇൻട്രസ്റ്റ് ആയിരിക്കും ശരിക്കും കേൾക്കാനായിട്ട്. എല്ലാ ശ്ലോകങ്ങളും പറഞ്ഞു പോകുക, ശ്രദ്ധിച്ചിരുന്നോളൂ. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാൻ ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ. ഇവിടെ പറയാണ് ആചാര്യനോട്. അപ്പൊ സഞ്ജയൻ നേരത്തെ പറഞ്ഞെന്താണ്, ആചാര്യന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞില്ല. അപ്പൊ ധൃതരാഷ്ട്ര അടുത്ത് ചെന്നിട്ട് പാണ്ഡുപുത്രനായി പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ. എന്താണ് വന്നിട്ട് പറയുന്നത്, അങ്ങയുടെ ശിഷ്യൻ ആരാണ്? അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയുന്നത് ആരെയാണ് ഇവിടെ? ദൃഷ്ടദ്യുമ്നൻ അല്ലെ. അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദന്റെ പുത്രൻ. അപ്പൊ അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയുന്നത് ഇവിടെ ആരും ഉദ്ദേശിക്കുന്നത് ദൃഷ്ടദ്യുമ്നനെയാണ്. ബുദ്ധിശാലിയായ ദ്രുപദപുത്രൻ എന്ന് പറയുന്നത് ആരെയാണ്? ദൃഷ്ടദ്യുമ്നനെ. ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കുക. ആ ദുര്യോധനന്റെ ആ നയതന്ത്രത്തെയാണ് ഇവിടെ പറയുന്നത്. കാരണം ദ്രൗപദിയുടെ പിതാവായിട്ട് നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദ്രൗപദിയുടെ പിതാവാണ് ആര്? ദ്രുപദ രാജാവ്. ആ ദ്രുപദ രാജാവിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യം ആരായിട്ടുണ്ടായിരുന്നു? അവരുടെ ആരാണ് ആചാര്യൻ? ആരാണ്? ദ്രോണാചാര്യരായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ദ്രോണാചാര്യരെ വധിക്കാൻ തക്ക ഒരു മകന് ആര് നേടാണ്? ദ്രോണാചാര്യരെ വധിക്കാൻ തക്കതായിട്ടുള്ള ഒരു മകനെ ആരാണ്? ദ്രുപദൻ നേടാണ്. ഒരു യാഗം ചെയ്ത യാഗത്തിലൂടെ ദ്രുപദൻ നേടാണ്. ആ മകനാണ് ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ ആർക്കതറിയാം?
ആചാര്യനും അതറിയാം, ദ്രോണാചാര്യർക്ക് അറിയാം. എന്നിട്ടും ദ്രുപദൻ തന്റെ മകനെ ആയുധ മുറകളെല്ലാം പഠിപ്പിക്കാനായിട്ട് ആരുടെ അടുത്തേക്ക് തന്നെ പറഞ്ഞയക്കുന്നത്? ഈ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെ. അടുത്തേക്ക് പറഞ്ഞേക്കുന്നു. ആചാര്യര് എന്ത് ചെയ്തു? ദ്രോണാചാര്യര് തന്റെ ഉത്തരവാദിത്തമാണ്, തന്റെ കടമയാണ്. കാരണം ആചാര്യനാണല്ലോ, എല്ലാ മുറകളും ബ്രാഹ്മണനാണ്. അപ്പൊ താൻ എന്താണ്, താൻ പറഞ്ഞു കൊടുക്കേണ്ട ഒരു വ്യക്തിയാണല്ലോ. താൻ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ ദ്രോണാചാര്യർ പഠിപ്പിച്ചു കൊടുത്ത ആയുധമുറകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ആരിവിടെ പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത്? ദൃഷ്ടദ്യുമ്നൻ പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ എന്താ ദുര്യോധനൻ എന്താ ചെയ്യുന്നത്? നയതന്ത്രജ്ഞനായ ദുര്യോധനൻ സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ദുര്യോധനന്റെ കാഴ്ചയിൽ എന്താണ്? അത് ചെയ്തത് തെറ്റാണ്. കാരണം തന്നെ വധിക്കാൻ പോണ ആളാണെന്ന് അറിഞ്ഞിട്ട് കൂടി അയാൾക്ക് എന്ത് പറഞ്ഞു കൊടുത്തു? ആയുധമുറകൾ പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ തെറ്റാണത്. അപ്പൊ ദ്രോണാചാര്യന്റെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആര് ഈ പറയുന്നത്? ദുര്യോധനൻ ഇത് പറയുന്നത്. ദ്രോണാചാര്യർ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണം എന്ന് ഉദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ മാത്രമല്ല, ദ്രോണാചാര്യർ എന്ത് ചെയ്യാൻ പാടില്ല? യുദ്ധത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അതിനും കൂടിയിട്ട് വേണ്ടിയിട്ട് മുൻകൂട്ടി നമ്മളൊരു കാര്യം ഇടുന്നു അറിയില്ല. അതാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ദുര്യോധനൻ ആചാര്യന്റെ തെറ്റ് കാണിക്കുന്നത്. അത്ര ശൂരാമഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച നരഃ മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ഇവിടെ ആരൊക്കെയുണ്ട്? ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ ഇവരൊക്കെ ഈ സൈന്യത്തില് എന്നീ വില്ലാളി വീരന്മാരെല്ലാം ആ സൈന്യത്തിലുണ്ട്. ആരുടെ സൈന്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? പാണ്ഡവരുടെ സൈന്യത്തെ കുറിച്ചാണ് ഇപ്പൊ ദുര്യോധനൻ പറയുന്നത്. ദൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരൂജിത് കുന്തിഭോജശ്ച സൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരൂജിത്, കുന്തിഭോജൻ, ശൈബൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. പിന്നെ അവര് മാത്രല്ല, ദൃഷ്ടകേതു ഉണ്ട്, ചേകിതാനൻ ഉണ്ട്, കാശിരാജാവ് ഉണ്ട്, പുരൂജിത്ത് ഉണ്ട്, കുന്തിഭോജൻ ഉണ്ട്, ശൈബൻ ഉണ്ട്. ഈ പറഞ്ഞ വീരയോദ്ധാക്കളൊക്കെ യുദ്ധത്തില് വന്നിട്ടുണ്ട്. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. കൂടെ എന്താ പറഞ്ഞ? കൂടെ അത് മാത്രല്ല, പരാക്രമിയായിട്ടുള്ള യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ ഇവരൊക്കെ എന്തിനു വന്നിട്ടുണ്ട്? യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം എങ്ങനെയുള്ളവരാണ്? മഹാരഥന്മാരാണെന്ന് പറയുന്നത്. മഹാരഥന്മാർ എന്ന് വെച്ചാൽ എന്താണ്? 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരാണ് ആര്? മഹാരഥന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഒരാളില്ല, നമുക്കിപ്പോ ഒരാളോട് ഏറ്റുമുട്ടാൻ പറ്റും അല്ലെ? പക്ഷെ 60,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് ഏറ്റുമുട്ടാൻ പറ്റുന്നവരെന്താണ്? അവര് മഹാരഥന്മാരെന്നറിയപ്പെടും. 10,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവര് അധീരഥന്മാർ എന്നറിയപ്പെടും. കേട്ടല്ലോ? 60,000 യോദ്ധാക്കളായിട്ട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്ന വ്യക്തികളാണ് ആര്? മഹാരഥന്മാര്. 10,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിച്ചാൽ അവരെ അധീരഥന്മാരെന്ന് പറയും. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാതിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം താൻ പ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി പറഞ്ഞു തരാം. അപ്പൊ ഇനി പറയാണ്, ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇത്രയും നേരം ആരെ കുറിച്ചാ പറഞ്ഞത്? പാണ്ഡവരുടെ സൈന്യത്തെ കുറിച്ചാ പറഞ്ഞത് അല്ലെ? ഇനി പറയാണ്, ഇനി എന്റെ സൈന്യത്തിൽ ആരൊക്കെ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് ദുര്യോധനൻ പറയാണ് ഇവിടെ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ പൂരിശ്രവസ് എന്നിവരുമുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. എങ്ങനെയാണ് അർജുനൻ സൂത്രക്കാരൻ അല്ലെ? അർജുനൻ എന്താ പറയണത്? യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കൾ, എപ്പോഴും വിജയിക്കുന്ന താങ്കൾ ഉണ്ട്. പിന്നെ ആരൊക്കെയുള്ളത്? ഭീഷ്മര്,
കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായിട്ടുള്ള ഭൂരിശ്രവസ് ഇവരൊക്കെ എവിടെയുണ്ട്? നമ്മുടെ കൂടെയുണ്ട്. അന്യചാപഹവ ശൂര മദർത്ഥേ തെക്ത ജീവിതാഹ നാനാശസ്ത്ര പ്രഹരണ സർവേ വിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണ് അവർ. അപ്പൊ ഇവര് മാത്രല്ല എനിക്ക് വേണ്ടിയിട്ട് ഇവര് എന്താ പറഞ്ഞ ഇവര് എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ടാണ് അവരൊക്കെ ഉള്ളത്, ഇങ്ങനെ ഉള്ള വീരയോദ്ധാക്കളെല്ലാം. അപ്പൊ നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളില് സുപരിചിതരുമായിട്ടുള്ളവരാണ് ഇവര്. ഇവരെന്തിനാ വന്നിരിക്കുന്നത്? അവരുടെ ജീവിതം എനിക്ക് സമർപ്പിക്കാൻ വന്നിട്ടുള്ളവരാണ്. ഇന്നിവിടെ ദുര്യോധനൻ ആരോട് പറഞ്ഞു കൊടുക്കാണ്? ആരോടാ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ? ആചാര്യരോട്. ദ്രോണാചാര്യോട് പറഞ്ഞു കൊടുക്കാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപ്പൊ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ എന്താണ്? അവര് ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്താണ്? അവര് യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നുള്ളതിന് തീർച്ചയാണ്. കാരണം അവർ അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്നവരാണ്. പക്ഷെ അർജുനൻ എന്താ വിചാരിക്കുന്നത്? ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് അർജുനൻ അല്ലല്ലേ, ദുര്യോധനൻ എന്താ വിശ്വസിക്കുന്നത്? ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ആര് വിശ്വസിക്കാണ് ഇവിടെ? ദുര്യോധനൻ വിശ്വസിക്കാണ്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ സംരക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതമാണ്. അപ്പൊ നമ്മുടെ സൈന്യബലം എങ്ങനെയാണ്? അളവറ്റതാണ്. പക്ഷെ പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. പക്ഷെ ഭീമൻ സംരക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യാണെങ്കിലോ അത് വളരെ പരിമിതമായിട്ടുള്ളതാണെന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഇവരുടെ സൈന്യത്തില് എന്താണ് പറഞ്ഞത് നമ്മൾക്ക് അറിയാം അല്ലെ? 11 അക്ഷോണിപ്പടയാണ് ആരുടെ സൈന്യത്തിലുള്ളത്? കൗരവരുടെ സൈന്യത്തിലുള്ളത്. പാണ്ഡവരുടെ സൈന്യത്തില് 7 അക്ഷൗണിപ്പട. അങ്ങനെയാണ് രണ്ട് സൈന്യത്തിന്റെ ഒരു ഗ്രൂപ്പ് പറയാം നമുക്ക്, അക്ഷൗണി എന്ന് പറയുന്നത് വരെ. 11 ഗ്രൂപ്പ് ഉണ്ട് ആരുടെ കൂടെ? ദുര്യോധനന്റെ കൂടെ. 7 ഗ്രൂപ്പാണ് ആരുടെ കൂടെ ഉള്ളത്? പാണ്ഡവരുടെ കൂടെ ഉള്ളത്. അപ്പൊ ഏറ്റവും വലിയ സൈന്യഫലം ആർക്കാണ്? അവർക്കാണ് അല്ലെ? ദുര്യോധനാണ്. പക്ഷെ പാണ്ഡവരുടെ കൂടെ ആര് കൂടിയുണ്ട്? ഭഗവാൻ കൂടെ ഉണ്ട്. പറയാണ് അവരുടെ സൈന്യബലം എന്ന് പറയുന്നത് വളരെ കുറവാണ്, പരിമിതമാണ്. നമ്മുടേതാണെങ്കിലോ അളവറ്റതാണെന്ന് പറയാണ്. ലാസ്റ്റ് ക്ലാസ് കഴിയുമ്പോൾ എന്നോട് അക്ഷോണിയെ കുറിച്ച് ചോദിക്കണേ. ഇപ്പൊ ദുര്യോധനന് എന്നും ഭീമനോട് അസൂയ ഉണ്ടായിരുന്നു. കാരണം ഞാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പൊ ദുര്യോധനന് ഭീമനോട് അസൂയായിരുന്നു എപ്പോഴും. കാരണം ദുര്യോധനൻ അറിയാം താൻ വധിക്കുന്നത് ആരെ കൈകൊണ്ടായിരിക്കും എന്ന്? ഭീമന്റെ കൈകൊണ്ടായിരിക്കും എന്നുള്ളത് ആർക്കറിയാം? ദുര്യോധനൻ അറിയാം. അതുകൊണ്ട് ദുര്യോധനനോട് എപ്പോഴും ഭയങ്കര ദേഷ്യമായിരുന്നു. ആർക്ക്? അസൂയായിരുന്നു ദുര്യോധനൻ ഉണ്ടായിരുന്നത് ഭീമനോട്. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തോ ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. എന്നിട്ട് പറയാണ് നിങ്ങൾ എന്ത് ചെയ്യണം? സൈന്യവ്യൂഹത്തില് മർമ്മമായ സ്ഥാനങ്ങളിൽ നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ഭീഷ്മ പിതാമഹന് നിങ്ങൾ പരിപൂർണ പിന്തുണ നൽകണം. കാരണം ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞപ്പോ ചിന്തിക്കുകയാണ്, ഇനി മറ്റുള്ളവർക്ക് അത് ഇഷ്ടക്കേടാവോ? ഇവരെ പുകഴ്ത്തി പറയുന്നത് അല്ലെ, ഭീഷ്മരെ പുകഴ്ത്തി പറയുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് പറയാണ്. എന്താ പറയണത്? നയചാതുര്യത്തോടെ സംസാരിക്കുകയാണ് ഇവിടെ. കാരണം ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായിട്ട് കരുതുമെന്ന് സംശയിച്ചിട്ട് പറയാണ് എന്താണ്? അദ്ദേഹം വൃദ്ധനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട സംരക്ഷണം നമ്മൾ നൽകണം എന്ന് ചാതുര്യത്തോടെ സന്ദർഭത്തിനനുസൃതമായിട്ട് ആര് ചുവട് മാറി പറയാണ് ഇവിടെ? ദുര്യോധനൻ. തസ്യ സംജനയൻ ഹർഷം ഒരു വൃന്ദാപിതാമഹഃ സിംഹനാദം വിനോദ്യച്ചേ ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. അപ്പൊ ഇത് കേട്ടപ്പോ പരാക്രമിയായിട്ടുള്ളതും കുരുപിതാമഹനുമായിട്ടുള്ള ഭീഷ്മർ എന്ത് ചെയ്തു? ദുര്യോധനന് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ശംഖെടുത്തിട്ട്, ഭീഷ്മരുടെ ശംഖെടുത്തിട്ട് ഊതി, സിംഹഗർജനം പോലെ ആ ശംഖ് ഊതി.
ഭഗവാൻ കൃഷ്ണൻ മറുവശത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ ഭീഷ്മർക്കറിയാം വിജയം ആരുടെ ഭാഗത്താണ്, ധർമ്മത്തിന്റെ പക്ഷത്താണ്. ഭഗവാൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ പാണ്ഡവരായിരിക്കും വിജയിക്കുന്നുള്ളത് ആർക്കറിയാം, ഭീഷ്മർക്കറിയാം. പക്ഷേ ദുര്യോധനൻ എന്താണ്, ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മര് പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് കൊടുക്കാണ്, യുദ്ധത്തില് പ്രതീക്ഷ വേണ്ട എന്നുള്ളത് മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. തഥാ ശങ്കശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാപ്യഹന്യന്ത സ ശബ്ദസ്തു മൂലോ ഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. ഇതിനെ തുടർന്ന് എന്താ സംഭവിച്ചത്? അവിടെ ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് എന്തായി? കോലാഹലമായി. അപ്പൊ നമുക്കറിയാലോ, ഒരു യുദ്ധം നടക്കാൻ പോകുമ്പോ അവിടെ ഭയങ്കര ബഹളം, ശംഖിന്റെയും ചെണ്ടയുടെയും മദളത്തിന്റെയും ഒക്കെ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. അങ്ങനെ ആ യുദ്ധരംഗം ഭയങ്കര കോലാഹലമായിട്ട് അനുഭവപ്പെട്ടു. തഥാ ഹയർയുക്തേ മഹതി ശന്തനസ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻതേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖുകൾ മുഴക്കി. അപ്പൊ അപ്പുറത്തെ വശത്ത്, ഇപ്പൊ ഒരു വശത്തെ കുറിച്ചാ പറഞ്ഞത് അല്ലെ, ഭീഷ്മദേവര് ശംഖ് മുഴക്കിയത്. ഇപ്പുറത്ത് കൃഷ്ണാർജുനന്മാര് വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ നിന്നുകൊണ്ട്, അവരുടെ തേര് വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകള് കൃഷ്ണനും അർജുനനും മുഴക്കി. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകിയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എവിടെയെല്ലാം ഭഗവാന്റെ സാന്നിധ്യമുണ്ടോ അവിടെ ആരുണ്ടാവും? ഐശ്വര്യദേവത ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഭാഗ്യദേവത ഒരിക്കലും ആരെ വിട്ടു പോകില്ല, ഭഗവാനെ വിട്ട് വേർപിരിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് പാണ്ഡുപുത്രന്മാരുടെ കൂടെ ആയതുകൊണ്ട് തന്നെ വിജയം ആർക്കായിരിക്കും? പാണ്ഡവർക്കായിരിക്കും എന്നിവിടെ പറയാണ്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. ഇപ്പൊ ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം മുഴക്കി, അർജുനന്റെ ശംഖ് ദേവദത്തം അർജുനൻ മുഴക്കി. ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ എന്ത് ചെയ്തു? ഭീമന്റെ ശംഖ് പൗണ്ഡ്രം എടുത്ത് ഭീമനും ശംഖൂതി. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വേന്ദ്രിയങ്ങളുടെയും ഉടമയെന്നാണ് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളിലെയും കൃഷ്ണന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. ഇവിടെ ഭഗവാൻ ആരായിട്ടാണ് അറിയപ്പെടുന്നത്? ഭഗവാൻ ഋഷികേശൻ എന്നാണ് പറയുന്നത്. കാരണം എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഇന്ദ്രിയങ്ങളുടെ ഉടമയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് പറയും. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ നിയന്ത്രിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. അതുകൊണ്ട് ഭഗവാൻ എന്ത് വിളിക്കുകയാണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഋഷികേശൻ എന്ന് ഭഗവാനെ വിളിക്കുന്നു. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുലാ സഹദേവശ്ച സുഘോഷാ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. കുന്തിപുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ ശംഖ് അനന്ത വിജയം ശംഖൂതി. നകുല സഹദേവന്മാരുടെ ശംഖ്, നകുലന്റെ ശംഖ് സുഘോഷം, സഹദേവന്റെ ശംഖ് മണിപുഷ്പകം ഊതി. വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി,
ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും എന്ത് ചെയ്തു? ഓരോരുത്തരും അവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാൻ തുടങ്ങി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരപതിഷ്ഠമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രം അറിയിക്കുകയാണ്. അപ്പോ ഈ പാണ്ഡുവിന്റെ പുത്രന്മാരെ വഞ്ചിച്ച് രാജസിംഹാസനം നേടാനുള്ള ആ ദുരപതിഷ്ഠമായിട്ടുള്ള ശ്രമം അത് നല്ലതിനല്ലെന്ന് സഞ്ജയനും ഇവിടെ എന്ത് ചെയ്യാണ്? നയപൂർവ്വം ധൃതരാഷ്ട്രം അറിയിക്കുകയാണ് ചെയ്യുന്നത്. സഘോഷോധാർദ്ധരാഷ്ട്രാണാം ഹൃദയാനീവ ത്യാരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലഭ്യനുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാഥഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ ഈ ശംഖൂതിയപ്പോഴെന്താണ്? ഭൂമിയിലും അന്തരീക്ഷത്തിലും അതിന്റെ ശബ്ദം മാറ്റലുകൊള്ളാണ് ചെയ്യുന്നത്. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം അത് കേട്ടപ്പോഴെന്താണ്? അത് കേട്ടപ്പോ പിളർന്നു. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ഇവിടെ ധാർതരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖുഘോഷം പിളർന്ന് എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഏത് ആപത്തിലും ഇതിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം നേടിയവർക്ക് പേടിക്കാനില്ല. അതായത് ഭഗവാനില് പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്, കൃഷ്ണ ഭഗവാനിലെ വിശ്വാസത്തെ. അതുകൊണ്ടാണ് അവർക്ക് എന്ത് പറയാഞ്ഞത്? അവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയാഞ്ഞത്. അവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം, ഏതൊരു ആപത്തിലും അവർ എന്താണ് ഭഗവാൻ അഭയം തേടിക്കഴിഞ്ഞാൽ പേടിക്കാനില്ല എന്നുള്ള അവരിലുള്ള വിശ്വാസം കൊണ്ടാണ് അവർക്കത് സാധിച്ചത്. അഥാ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹാമഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എന്താ പറയണത്? പാണ്ഡുപുത്രനായിട്ടുള്ള അർജുനൻ ഹനുമാന്റെ കൊടിയടയാളമുള്ള തേര്, ആ രഥത്തിന്റെ വീണ്ടും പ്രത്യേകത പറയാണ്. ഹനുമാന്റെ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാനായിട്ട് തയ്യാറായി. പിന്നെ മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അപ്പുറത്തെ സൈഡിൽ കാണുന്ന കൗരവന്മാരുടെ ആ സൈന്യം അത് നോക്കിക്കൊണ്ട് അർജുനൻ കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഒരു മിനിറ്റ്. ഹനുമദ്രൂപം മറ്റൊരു വിജയ ചിഹ്നം എത്രേ. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനൻ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനും ഉണ്ട്. അപ്പൊ ഇവിടെ ഹനുമാന്റെ രൂപം എന്താണ്? മറ്റൊരു വിജയ ചിഹ്നമാണ്. കാരണം അർജുനനെ രഥത്തിൽ സഹായിക്കാൻ ഇപ്പൊ ഇവിടെ ആരുണ്ട്? ഹനുമാനുണ്ട്. പിന്നെ രാമനും ഉണ്ട്. ഭഗവാൻ തന്നെയാണ് രാമനിൽ. അപ്പൊ രാമനും ഉണ്ട്, ഹനുമാനും ഉണ്ട്. അതുകൊണ്ട് അന്ന് രാമന് ജയിക്കാൻ സാധിച്ചു. ഇപ്പൊ ആര് വിജയിക്കും? അർജുനൻ വിജയിക്കും. ഈ അർജുനൻ എന്താ പറഞ്ഞത്? അർജുന ഉവാച സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോതു കാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, സ്തുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇപ്പോൾ പറയാണ് ഹേ അച്യുത. അച്യുത എന്ന് വെച്ചാൽ ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് പറയുന്നത്. ഏതൊരു സാഹചര്യത്തിലും ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ എന്നാണ് അച്യുതൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇരു സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് എന്ത് ചെയ്യാൻ പറയാണ്? തന്റെ തേര് കൊണ്ട് നിർത്താനായിട്ട് പറയാണ്. ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിലായിട്ട് രഥം കൊണ്ട് നിർത്താനായിട്ട് പറയാണ് അർജുനൻ ഭഗവാനോടത്ത്. കാരണം അർജുനൻ എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കുകയാണ് ആരിവിടെ? ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയണത്? അച്യുതൻ എന്ന് പറയുന്നത്. കാരണം തന്റെ ഭക്തനാണ്. ഭഗവാൻ എന്താ ഇഷ്ടം? ഭക്തന്മാരോടുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുക? ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തൻ ഏത് വിധത്തിലുള്ള സഹായം അരുളാൻ അവസരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ ഭഗവാൻ
ഭഗവാൻ എപ്പോഴും എന്താണ് ഭഗവാന്റെ ഭക്തന്മാരെപ്പോഴും ഭഗവത് സേവനം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഭഗവാനാണെങ്കിലോ ഭക്തന്മാർക്ക് എന്തെങ്കിലും സഹായം അരുളാൻ വേണ്ടിയിട്ട് അവസരം നോക്കിയിരിക്കുകയാണ് ആര്? ഭഗവാൻ. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാളും ഭഗവാൻ ഇഷ്ടം എന്താണ്? ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകള് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റാനാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുനൻ എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കുകയാണ് ഇവിടെ ആര്? ഭഗവാൻ. പറഞ്ഞു 2 സൈന്യത്തിന്റെ സെന്ററിൽ ആ രഥം കൊണ്ട് നിർത്താൻ പറഞ്ഞപ്പോ ഭഗവാൻ എന്താണ് ആ രഥം 2 സൈന്യത്തിന്റെ നടുവിൽ കൊണ്ട് നിർത്താനായിട്ട് പോകാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന് അച്യുത എന്ന് പറയുന്നത്. യോത്സ്യമാനാന വേക്ഷേഹം യാ ഏതേത്ര സമാഗതഃ ധാർതരാഷ്ട്രസ്യ ദുർബുദ്ധിർ ബുദ്ധി പ്രിയ ചികിത്സവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രരെ സന്തോഷിപ്പിക്കുന്നതിനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാനൊന്ന് കാണട്ടെ. അപ്പൊ എന്തിനാണ് 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്തുന്നത്? ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായിട്ട് ആ യുദ്ധത്തിന് വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ആര് പറയാനിവിടെ? അർജുനൻ ഭഗവാനോട് പറയാണ്. ദുര്യോധന പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാവുന്ന രഹസ്യമത്രേ. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേ വിധം തൂവൽ പക്ഷികൾ സമാന ചിന്താഗതിയുള്ളവരായിരിക്കും. ആരെല്ലാമാണെന്നറിയുവാൻ മാത്രമാണ്. അവരുമായി ഒത്തുതീർപ്പുണ്ടാക്കാനല്ല യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പോ ദുര്യോധനന്റെ പിതാവായിട്ടുള്ള ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കയ്യിലടക്കാനായിട്ട് കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്ന് ആ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ദുര്യോധനനെ സഹായിക്കാനായിട്ട് വന്നിട്ടുള്ളത് ആരൊക്കെയാണെന്ന് അറിയാൻ ആരാഗ്രഹിക്കാണ് ഇവിടെ? അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇവരായിട്ട് ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാനൊന്നല്ല പോകുന്നത്. കാരണം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും അവരുടെ കൂടെ നിൽക്കുന്നത് ആരൊക്കെയാണ് എന്നറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നു. അത്രയാണ് അവിടെ പറഞ്ഞത്. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരത, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ഈ രഥത്തെ 2 സൈന്യങ്ങൾക്ക് നടുവിൽ കൊണ്ടിരുത്തി. ഇപ്പൊ ഇവിടെ സഞ്ജയൻ പറയാണ് എന്താണ്? അർജുനൻ പറയുന്നത് കേട്ടിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ആ രഥത്തെ 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് നിർത്തി. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല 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 ഇല്ല. ഹരേ കൃഷ്ണ. ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ? ബോറടിക്കുന്നുണ്ടോ? ഇല്ല ഇല്ല കുഴപ്പമില്ല. ഓക്കെ. കഴിഞ്ഞതിനേക്കാൾ കുറച്ചും കൂടെ നല്ല രസമായിട്ട് കേട്ടോണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ശരി. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ ഗുഡാകം എന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവൻ. ഗുഡാകേശൻ നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. ഇപ്പൊ ഗുഡാകേശൻ എന്നാണ് ഇവിടെ അർജുനനെ പറയുന്നത് അല്ലെ. അപ്പൊ ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നിദ്രയെ ജയിക്കുന്നവൻ എന്നാണ് അർത്ഥം. കാരണം ഗുഡാകം എന്ന് പറഞ്ഞാല് നിദ്ര എന്നാണ് അർത്ഥം. നിദ്രയെ ജയിക്കുന്നവനാണ് ഗുഡാകേശൻ. നിദ്ര എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നുണ്ട്? അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ കൃഷ്ണനായിട്ടുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ എന്ത് കീഴടക്കാൻ സാധിച്ചു? നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കാനായിട്ട് അർജുനന് സാധിച്ചു. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണഭക്തന് കൃഷ്ണനെ പറ്റി കൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. അപ്പോ അർജുനൻ ഇപ്പോൾ ഇവിടെ എന്താണ്? അർജുനൻ യുദ്ധത്തില് നടുക്ക് കൊണ്ട് നിർത്താൻ പറഞ്ഞു. ഇവിടെ ഗുഡാകേശൻ എന്നാണ് അർജുനൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പറയുന്നത്? അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയവനാണ്. കാരണം നമ്മളൊക്കെ ഉറങ്ങുമ്പോ എന്താണ്? നമ്മൾ ഉറങ്ങും, നമുക്ക് വേറെ ഒന്നും ചിന്തയില്ല, സ്വപ്നം കാണും. നമ്മൾ കുറെ വേറെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ സ്വപ്നം കാണും. പക്ഷെ അർജുനൻ എങ്ങനെയാണ്? ഉറങ്ങുമ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അർജുനന്റെ അത്രയും വലിയൊരു ഭക്തനാണ് ആര്? അർജുനൻ. അതുകൊണ്ട് തന്നെ അർജുനൻ എന്താ പറഞ്ഞ? നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയനായിട്ടാണ് അർജുനനെ പറയുന്നത്. അതുകൊണ്ടാണ് അർജുനനെ ഗുഡാകേശൻ എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നതും കൃഷ്ണാവബോധം എന്ന് പറയുന്നതും അല്ലെങ്കിൽ സമാധി എന്ന് പറയുന്നതും. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചൈത്യാൻ സമവേദാൻ കുരുനിധി.
ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പൊ എവിടെയാ നിൽക്കണം? നമ്മള് രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ രഥം കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അർജുനോട് എന്താ പറയണേ? പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ, കുരുവംശജരെ നോക്കൂ, പാർത്ഥ എന്ന് വിളിച്ചിട്ടാ പറയണം. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിലാണ് ഇപ്പൊ നമ്മൾ, അല്ലെ? അപ്പൊ അതില് അർജുനനോട് പറയണത്, നീ നോക്കാനായിട്ട് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള കുരുവംശജരെ നോക്കൂ. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനൻ അറിയിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനന്റെ തേരാളി പദം ഭഗവാൻ സ്വീകരിക്കാൻ കാരണം പറയാണ്, അർജുനനും ഭഗവാനും തമ്മിൽ വേറൊരു ബന്ധമുണ്ട്, സുഹൃത്ത് ബന്ധമല്ലാതെ. ഭഗവാന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ് ആര്? അർജുനൻ. അപ്പൊ അവർ തമ്മിലൊരു ബന്ധമുണ്ട്. പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരി ആരാണ്? കുന്തിദേവി, അല്ലെ? കുന്തിദേവിയുടെ മകനായതുകൊണ്ട് ആണ് അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് കൃഷ്ണൻ ഇവിടെ പറയാണ്. ഉരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്ന് ഇത്തരം ഒരു പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർണമായ ഒരു പ്രവചനമാണിത്. അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താ പറഞ്ഞത്? കൃഷ്ണ, ആ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ ആ രഥം കൊണ്ട് നിർത്തുക, അതിൽ ആരൊക്കെ വന്നിരിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ. അത് ആര് പ്രതീക്ഷിച്ചില്ല? പിതൃ സഹോദരി പുത്രനായിട്ടുള്ള അർജുനൻ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് അർജുനന്റെ മനോഭാവത്തെ പറ്റിയിട്ട് സൗഹൃദപരമായിട്ട് ആര് പറയാണ് അവിടെ? ഭഗവാൻ പറയാണ്, തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥാ പിതാമഹാൻ ആചാര്യൻ മാതുലാൻ ഭാതൃ പുത്രാൻ പൗത്രാൻ സഖീസ്തഥാ ശ്വശുരാൻ സഹൃദശ്ചൈവ സേനയോരൂപയോരഭി. വലിയ കാര്യത്തിൽ രണ്ട് സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞില്ലേ? നിർത്തി കഴിഞ്ഞപ്പോ എന്തായി അവസ്ഥ? ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. അപ്പൊ കൊണ്ട് നിർത്തിയപ്പോ ആരൊക്കെ കണ്ടു എന്നാ പറയുന്നത്? ആരൊക്കെയാണ്? ഗുരുജനങ്ങളെ കണ്ടു, പിതാമഹന്മാരെ കണ്ടു, മാതുലന്മാരെ കണ്ടു, സഹോദരന്മാര്, മക്കള്, പൗത്രന്മാര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാർ, ഇവരൊക്കെ ആര് കണ്ടോടെ? അർജുനൻ കണ്ടു. എപ്പോഴോ? താൻ സമീഷ്യസ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമപ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവർ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കിയപ്പോ ഇവരൊക്കെ കാണാണ് അവിടെ. അപ്പൊ അർജുനൻ കരുണാഭരിതനായി തീർന്നിട്ട് അർജുനൻ പറയാണ്, അർജുന ഉവാച ദൃഷ്ടേ മം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഇവിടെ വലിയ കാര്യത്തിൽ പോയിട്ട് നിന്നതാണല്ലേ? രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞിട്ട് പോയി നിർത്തിയതാണ്. ഇപ്പൊ അവരെയൊക്കെ കണ്ടപ്പോ എന്തായി? അർജുനന്റെ മുഖം വരളാനും അവയവങ്ങൾ തളരാനും തുടങ്ങി. കാരണം തന്റെ ബന്ധുമിത്രാദികളൊക്കെ അവിടെ കണ്ടപ്പോ. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിഞ്ഞതുകൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. അപ്പൊ ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് എന്നുണ്ടാവും? ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. പക്ഷെ ഭഗവാന്റെ ഭക്തനല്ലാത്ത ഒരാൾക്ക്, ഭഗവാനിലെ വിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി അയാളുടെ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് അയാൾക്ക് എന്ത് സാധിക്കുന്നില്ല? ഒന്നിലും എത്താൻ സാധിക്കില്ല. ഭൗതികമായിട്ടുള്ള ശക്തിയില് ആകൃഷ്ടനായിട്ട് അവിടെ തന്നെ നിന്നു പോവുകയാണ് ചെയ്യുന്നത്. അനുകമ്പയും സഹതാപവും അവർക്കെല്ലാം മരണം അടുത്തല്ലോ എന്നോർത്ത് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണത്. ശുദ്ധനായ ഭഗവത് ഭക്തന് സ്വാഭാവികമാണ്. ശുദ്ധമായ ഭഗവത് ഭക്തൻ എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞ? ശുദ്ധമായ ഒരു ഭഗവത് ഭക്തൻ എന്ന് പറയുമ്പോൾ അവർക്ക് എന്തുണ്ടാവും? മറ്റുള്ളവരോട് കരുണയുണ്ടാവും, മൃദുല ഹൃദയത്വമായിരിക്കും. സഹജീവികളോട് ആ അനുകമ്പയും സഹതാപമൊക്കെ ആർക്കുണ്ടാവും? ഒരു ശുദ്ധ ഭക്തൻ ഉണ്ടായിരിക്കും. നമ്മൾ കണ്ടതാണ് അല്ലെ? അപ്പൊ അത് സ്വാഭാവികമായിട്ടും ആരിൽ ഉണ്ടാകുന്നതാണ്? ഭക്തരിൽ ഉണ്ടാകുന്നതാണത്.
ഇനി അർജുനൻ എന്താ പറ്റിയത് ഇപ്പൊ അത് കണ്ടപ്പോ? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അർജുനന്റെ ശരീരം വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാവാനും തുടങ്ങി. അർജുനന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴാനും തൊലി ചുട്ടുനീറാനും തുടങ്ങി. ഈ ശരീരത്തിന് വിറയും രോമാഞ്ചലും ഉണ്ടാകുന്ന രണ്ട് തരത്തിലാണ് ഉണ്ടാവുക, രണ്ട് കാരണം കൊണ്ടാണ് ഉണ്ടാവുക. ഒന്ന് എങ്ങനെയാണ്? നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുമ്പോ, നമുക്ക് ഭയങ്കര അനുഭൂതി, സന്തോഷം കൊണ്ട് ഭയങ്കര സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മളെ രോമങ്ങൾ എന്ത് ചെയ്യും? എഴുന്നേറ്റ് നിൽക്കും. അതേപോലെ തന്നെ പേടി ഉണ്ടാവുക, ഭയം വരുമ്പോഴും എന്ത് സംഭവിക്കും? ഇത് തന്നെ സംഭവിക്കും. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ ശരീരത്തിന് രോമാഞ്ചവും വിറയലൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്ന് മൂർന്നു വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റു ലക്ഷണങ്ങളാണ്. അപ്പൊ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീണു. അത് മാത്രമല്ല, ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും എന്താണ്? അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റൊരു ലക്ഷണമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ധനുസ് കയ്യിൽ നിന്നും താഴെ വീണു, ഗാണ്ഡീവം. ഇവയെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾ മൂലമാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഭൗതികമായിട്ടുള്ള ചിന്താഗതികൾ മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എന്താ അർജുനൻ പറയുന്നത്? നച്ചാ ശക്നോമി വസ്താതും ഭ്രമതീവാച്ച മേ മനഃ നിമിത്താനീച്ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ എന്ന് വിളിക്കുന്നു അല്ലെ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇവിടെ പറയണ എനിക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്. പിന്നെന്താ പറഞ്ഞത്? ഭഗവാനെ വിളിക്കുകയാണ്, കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഞാൻ ചുറ്റും കാണുന്ന എന്താണ്? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ കാണുന്നത്. എനിക്കിവിടെ ഉറച്ചു നിൽക്കാനൊന്നും സാധിക്കുന്നില്ല, എന്റെ മനസ്സ് എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങുന്നു എന്ന് അർജുനൻ പറയാണ് ഇവിടെ. അർജുനന് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? ആ വികാര വിക്ഷോഭം കൊണ്ട് അർജുനന് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. പിന്നെ മനോദൗർബല്യം കൊണ്ട് എന്ത് സംഭവിക്കാണ്? ആത്മാവിസ്മൃതി അവസ്ഥയിലാണ് അല്ലെ. ഒരു ഞാൻ മനസ്സിലാക്കാൻ സാധിക്കില്ല, ഞാൻ ആരാണെന്ന് പോലും അറിയാൻ ആർക്ക് സാധിക്കുന്നില്ല? അർജുനന് സാധിക്കുന്നില്ല. കൃഷ്ണന്റെ ഇച്ഛാനുസാരം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ഭക്തനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇവിടെ ആരുടെ നിയന്ത്രണം നടക്കുന്നത്? ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്? അർജുനന്റെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അർജുനൻ ശരിക്കും ആരാണ്? മുക്താത്മാവാണ്. അപ്പൊ അർജുനന് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഇവിടെ അർജുനൻ ഏത് ഭാവത്തിലാണ് ഇരിക്കുന്നത്? ഭൗതികമായ രീതിയിൽ, സാധാരണ ഒരു മനുഷ്യനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ എന്താണ് പറയുന്നത് ഇവിടെ? സ്വാർത്ഥ താല്പര്യങ്ങളുള്ള അജ്ഞത പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യത്തിലുള്ള അജ്ഞത. യഥാർത്ഥത്തിൽ നമുക്ക് ആരോടാണ് താല്പര്യം ഉണ്ടാകേണ്ടത്? ഭഗവാനോടാണ് താല്പര്യം ഉണ്ടാകേണ്ടത്. ഭഗവാനിലാണ് നമ്മൾ നിലകൊള്ളാൻ ശ്രമിക്കേണ്ടത്. ആ താല്പര്യത്തില് അജ്ഞത പ്രകടിപ്പിക്കാനുണ്ട്. അത് ശരിക്കും ആരുടെ നിയന്ത്രണം കൊണ്ടാണ് അത് നടക്കുന്നത്? ഭഗവാന്റെ. കാരണം ഭഗവാൻ ഋഷികേശനായതുകൊണ്ട് അർജുനന്റെ ഇന്ദ്രിയങ്ങൾ ആര് നിയന്ത്രിക്കാണ്? ഭഗവാൻ നിയന്ത്രിക്കാണ്. എങ്കിലേ ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട് ഇവിടെ സാധിക്കുള്ളൂ. നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് നേട്ടം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പൊ അർജുനൻ പറയാണ്, കൃഷ്ണ, ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നതുകൊണ്ട് എങ്ങനെ എന്ത് നേട്ടം ഉണ്ടാകും, ഗുണമുണ്ടാകും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് വിജയവും വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട. കാരണം ഇവരൊന്നും വധിക്കാൻ ആർക്കും ആഗ്രഹമില്ല. അർജുനൻ ഒരിക്കലും ആഗ്രഹമില്ല. ഏറ്റവും പ്രഭാപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ട് കൂട്ടരെക്കാണ് സാധിക്കുന്നത്. സൗരമണ്ഡലത്തിൽ പോകാൻ ആർക്കാ സാധിക്കുക? ഒന്ന് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധകളത്തിൽ വീണ് മരിക്കുന്നവർക്ക്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർക്കും, രണ്ടാമത്തേത് ഭൗതികമായിട്ടുള്ള ജീവിതം ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവന്, അതായത് ആധ്യാത്മിക ജീവിതം നേടിയിട്ടുള്ള യോഗ്യവര്യന്മാർക്ക്, സന്യാസിമാർക്ക്, ഇവർക്കൊക്കെയാണ് എന്ത് സാധിക്കുന്നത്?
ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വിശപ്പ് കൊണ്ട് ഒരാൾ എന്താണ് ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടില്ല. വിശപ്പ് തോന്നിയില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നില്ല. അതേപോലെ തന്നെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ആര് ഇഷ്ടപ്പെടുന്നത്? അർജുനൻ ഇഷ്ടപ്പെടുന്നത്. കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗേർ ജീവിതേന വാ യശാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാസുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാസ്യക്താധനാനി ച ആചാര്യ പിതര പുത്ര സതൈവച്ചാപി പിതാമഹഃ മാതുല ശുശിര പൗത്ര സ്യാല സംബന്ധിനസ്തഥാ ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ലോകസ് ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഹത്യ ധാർതരാഷ്ട്രാന്ന കാപ്രീതി സ ജനാർദ്ദന. ഇവിടെ എന്താ പറയണത്? ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? അർജുനൻ ചോദിക്കാണ്, ഇവരൊക്കെ യുദ്ധത്തിൽ മരണപ്പെടുകയാണെങ്കിൽ, ഇവരൊക്കെ കൊല്ലാണെങ്കിൽ ഈ രാജ്യം കൊണ്ടും പിന്നെ ഭോഗങ്ങൾ കൊണ്ട്, നമ്മൾ ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് നമുക്ക് എന്താ പ്രയോജനം ഉള്ളത്? കാരണം ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യാൻ നോക്കുന്നത്? അവരൊക്കെ എന്താണ്, അവര് സ്വത്തും പ്രാണനും ഒക്കെ ഉപേക്ഷിച്ച് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് രണാങ്കണത്തിൽ വന്ന് നിൽക്കാണ്. അപ്പൊ അതുകൊണ്ട് പറയാണ്, മധുസൂദന, ഗുരുജനങ്ങള്, പിതാമഹന്മാര്, മക്കള്, അമ്മാവന്മാര്, ശുശ്രന്മാര്, ശ്യാലന്മാര് തുടങ്ങിയ ബന്ധുക്കളാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, യുദ്ധം ചെയ്യാനായിട്ട് മുന്നിൽ വന്ന് നിരന്നു നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്തിനാണ് അവരെ കൊല്ലേണ്ടത്? അവരെ വധിച്ചു കഴിഞ്ഞാല് ത്രൈലോക്യം മുഴുവനും കിട്ടാന്ന് പറഞ്ഞാലും 3 ലോകങ്ങൾ നേടാന്ന് പറഞ്ഞാലും അവരോട് യുദ്ധം ചെയ്യാൻ ഞാനില്ല. എനിക്ക് ഒരു മണ്ണിന് വേണ്ടി എങ്ങനെയാണ് ഞാൻ അവരെ കൊല്ലാൻ സാധിക്കുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെ ഹിംസിച്ചിട്ട് നമ്മൾക്ക് എന്താണ് ഫലം? എന്ത് സുഖം കിട്ടാനാണ് നമുക്ക്? കാരണം ഇവരൊന്നും വധിച്ചുകൊണ്ട് നമുക്കൊരു സുഖം കിട്ടാനില്ല. അപ്പൊ നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് അർജുനൻ ആരോട് ചോദിക്കുന്നു? ഇവിടെ ഭഗവാനോട് ചോദിക്കാണ്. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ചെയ്യുന്ന നമ്മുടെ ഗോവിന്ദൻ എന്ന് വെച്ചാൽ എന്താ പറയണത്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ ഗോവിന്ദൻ എന്ന് വിളിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതൃപ്തിന് ശ്രമിക്കുകയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി സംതൃപ്തി അടഞ്ഞുകൊള്ളും. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഇന്ദ്രിയങ്ങളുടെ അംശമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്നല്ലേ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആർക്കും സന്തോഷം ഉണ്ടാകും? സ്വാഭാവികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളും സന്തോഷിക്കും. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരെ ഹിംസിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് നമുക്ക് ഉചിതമായിട്ടുള്ളതല്ല എന്ന് പറയാണ് ഇവിടെ. കാരണം പാപമായിരിക്കും നമുക്ക് കിട്ടാൻ പോണത്. അവരെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ കഴിയുക? തിരിച്ച് നമുക്ക് പാപമല്ലേ കിട്ടുന്നതെന്ന് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. അപ്പൊ എന്താ പറയണത്? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികള്: വിഷം കൊടുക്കുന്നവൻ, വീടിനെ തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇത്തരം പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അവരാരാണ്? അക്രമികളാണ്. അപ്പൊ അവര് അത് ചെയ്യുന്നതുകൊണ്ട്, അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല. അവരെ ഉടനെ വധിക്കണം എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 തരത്തിലുള്ള അക്രമികളെ കുറിച്ച് പറയുന്നത്. ഇതെടുക്കാൻ പറ്റുന്ന? ഹരേ കൃഷ്ണ. ബുദ്ധിമുട്ടുണ്ടോ? നിർത്തണോ ഞാനിവിടെ? എടുത്തോളൂ. എടുക്കട്ടെ. ഹരേ കൃഷ്ണ. യത്യപേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയ കൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം നാന്യായമസ്മാഭിः പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയ കൃതം ദോഷം പ്രപശ്യർഭ്യജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള അറിവ് ഈ പാപകർമ്മങ്ങളിൽ അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിനു വ്യാപൃതരാകണം? അപ്പോ ജനാർദ്ദനാചാര്യനെ പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ജനാർദ്ദന എന്ന് പറയുന്നത്. ലോഭാവേശം കൊണ്ട്, ഈ സ്വത്തുക്കളോടുള്ള, രാജ്യത്തിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇവര് ബന്ധുഹിംസ ചെയ്യാനും സുഹൃത്തുക്കളോട് പൊരുന്നതിൽ ഒരു ദോഷം കാണുന്നില്ലെങ്കിലും
നമുക്കറിയാവുന്നത് കൊണ്ട് നമ്മൾ എന്തുള്ളവരാണ്? നമ്മൾ ബുദ്ധിയുള്ളവരാണ് അല്ലെ? ആ കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചും പാപകർമ്മങ്ങളെ കുറിച്ചുള്ള അറിവുള്ളത് കൊണ്ട് നമ്മൾ എന്തിനാണ് അതിന് വ്യാപൃതരാകുന്നത്? കാരണം അവരെന്താണ്, അവർക്ക് ആ ആഗ്രഹം കൊണ്ട് അവരുടെ കണ്ണ് അടഞ്ഞിരിക്കുകയാണ്. അവർക്ക് എന്ത് സാധിക്കുന്നില്ല? അവർക്ക് ദോഷം അവർ കാണുന്നില്ല, അവർക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ നമുക്കറിയാലോ ഈ ചെയ്യുന്നതൊക്കെ പാപമാണെന്ന്. അപ്പൊ നമ്മൾ എന്തിനാണ് ആ കർമ്മത്തിൽ വ്യാപൃതരാകണം എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അർജുനൻ ആ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ഈ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരുവരും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോ എന്താണ് പറഞ്ഞ, രണ്ട് കക്ഷികൾ ദുഷ്ഫലങ്ങളെ കുറിച്ച് അർജുനൻ ചിന്തിക്കണം, നമ്മ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആര് ചിന്തിക്കുന്നില്ല? മറ്റു കക്ഷികൾ, അതായത് ദുര്യോധനാദികൾ ചിന്തിക്കുന്നില്ല. പക്ഷെ അർജുനൻ എന്താണ്, ആ ദുഷ്ഫലങ്ങളെ മുഴുവനും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അർജുനൻ എന്താ ആഗ്രഹിക്കുന്നില്ല? അവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ആഗ്രഹമില്ല. അങ്ങനെ രണ്ട് വശത്തു നിന്ന് ആലോചിച്ചുകൊണ്ട് അർജുനൻ എന്ത് വിചാരിക്കാണ്? യുദ്ധം ചെയ്യണ്ട എന്നൊരു തീരുമാനത്തില് അർജുനൻ ഇവിടെ എത്താണ്. കുലക്ഷയേ പർണശ്യന്തി കുലധർമാ സനാതനഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങൾ ഏർപ്പെടുന്നു. അപ്പൊ വംശം നശിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഏറെ കാലമായിട്ട് പുലർത്തിപ്പോന്നിട്ടുള്ള കുലധർമ്മങ്ങളൊക്കെ നശിച്ചു പോകും. അങ്ങനെ ധർമ്മം നശിച്ചു കഴിഞ്ഞാലോ വംശത്തിൽ ശേഷിക്കുന്നവര് അധാർമിക കൃത്യങ്ങളിൽ കൊണ്ടിരിക്കും. അതായത് കുടുംബാംഗങ്ങളിൽ നമുക്കറിയാലോ, ഇപ്പൊ യുദ്ധമൊക്കെ നടക്കുമ്പോ ആ യുദ്ധത്തില് മുതിർന്നവര്, വീട്ടിലെ മുതിർന്നവരായിരിക്കും യുദ്ധത്തിന് പോകുന്നുണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? അവിടെ ആ കുടുംബത്തില് കുട്ടികളൊക്കെ നോക്കാനായിട്ട് ആളില്ലാത്തൊരവസ്ഥ വരും. മാത്രമല്ല അവിടെ എന്ത് നടക്കുന്നതാണ്? ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ നടക്കുന്നതാണ്. പക്ഷെ കുലധർമ്മം നശിച്ചു കഴിഞ്ഞാലോ ഈ ഇതൊന്നും ചെയ്യാനായിട്ട് അവിടെ ആളില്ലാതെ വരും. ഇതൊക്കെ ചെയ്യാനായിട്ട്, ശുദ്ധീകരണ പ്രക്രിയകളൊന്നും നടത്താനായിട്ട് അവിടെ ആളില്ലാതെ വരും. അപ്പൊ എന്താണ്, ആ കുടുംബാചാരങ്ങൾ മുഴുവൻ തന്നെത്താനെ നിലച്ചു പോകും. അതെന്ത് വരും? അതവർക്ക് നാശം സംഭവിക്കും. അപ്പൊ അധാർമിക കൃത്യങ്ങള് നടന്നുകൊണ്ടിരിക്കും. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സംഭവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തേക്കും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. എന്തുകൊണ്ടാണ് ഇവിടെ വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയാൻ കാരണം? നമ്മളറിയാം, എന്താണ് ഒരു സംസ്കാരത്തില് ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ നടക്കുന്നുണ്ട്. തലമുതിർന്നവരുടെ ചുമതലയാണ് ഇതെല്ലാം നടക്കുന്നത്. പക്ഷെ അവരൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാലോ ഈ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് കുടുംബത്തിൽ ആളില്ലാതെ വരും. അപ്പൊ ഇത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ അവിടെ നിലച്ചു പോകും. അപ്പൊ എന്താണ്, താഴെയുള്ള ഇളം തലമുറക്കാര് അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും ആത്മീയ മുക്തിക്കുള്ള അവസരം, പിതൃക്കളുടെ ആ അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും എന്ത് പാടില്ല? വംശപിതാക്കൾ ഒരിക്കലും അവരൊരിക്കലും വധിക്കരുതെന്ന് ഇവിടെ പറയാണ്. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്ധി കുലസ്ത്രീയഃ ശ്രീഷു ദുഷ്ണാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. പിന്നെ അത് മാത്രമല്ല, അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീകൾ ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ അത് മാത്രല്ല, കുടുംബം നോക്കാൻ ആളില്ലാതെ വരുമ്പോ എന്ത് സംഭവിക്കും? സ്ത്രീകളെയും കുട്ടികളെയൊക്കെ നോക്കാൻ ആളില്ലാതെ വരുമ്പോ അവിടെ സ്ത്രീകൾ അധർമ്മം മുന്നിട്ട് നിൽക്കുമ്പോ സ്ത്രീകൾ ദുഷിച്ചു പോകും. അപ്പൊ സ്ത്രീത്വം ദുഷിച്ചു കഴിഞ്ഞാലോ ആർക്കും വേണ്ടാത്ത കുട്ടികളൊക്കെ ജനിക്കുന്നത്. സമൂഹത്തില് നല്ല ജനങ്ങൾ ഇല്ലാതാകാണ് ചെയ്യുന്നത് അല്ലെ? വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ എന്താണ് പറയുന്നത് ഇവിടെ? ആ വർണ്ണാശ്രമ വ്യവസ്ഥകളുടെ
വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകളൊക്കെ എന്താണ് നിലനിൽക്കുന്നത് എങ്ങനെയാണ്? സ്ത്രീകളുടെ ചാരിത്രത്തിനെയും വിശ്വാസത്തിനെയും ഒക്കെ ആശ്രയിച്ചാണ് അതൊക്കെ നിലനിൽക്കുന്നത്. അപ്പൊ അതിനൊക്കെ എന്ത് സംഭവിക്കുകയാണ്? ഇവിടെ കോട്ടം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. കാരണം കുടുംബത്തിലെ മുതിർന്നവരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താണ് സ്ത്രീകളെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരും. അപ്പൊ എല്ലാം എന്താണ് ശരിയായ രീതിയിലുള്ള ഒരു സിസ്റ്റമായിട്ട് പോകാതെ വരുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? അവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അപ്പൊ ജനപ്പെരുപ്പം ഉണ്ടാകുന്നു. മാത്രമല്ല പുരുഷന്മാരും എന്ത് ചെയ്യാണ്? സമൂഹത്തിലെ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. അങ്ങനെ മനുഷ്യവർഗം എന്തായിട്ട് മാറാണ്? യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടിക്ക് ആ മനുഷ്യവർഗത്തെ ക്ഷയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പറയാണ്. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയഃ. ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായാൽ കുടുംബാംഗങ്ങൾ കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകമൂല്യമാകും. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയമോ കിട്ടായകയാൽ അസ്പദിക്കും. അപ്പൊ ആവശ്യമില്ലാത്ത ജനപ്പെരുപ്പുണ്ടായാൽ എന്താണ് പ്രശ്നം? കുടുംബങ്ങൾക്കും കുടുംബ പാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമായിട്ട് മാറും. മാത്രമല്ല അധപതിപ്പിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾക്ക് കാലം തോറും എന്താണ് പിണ്ടക്രിയ ഉദകക്രിയ ഒക്കെ കിട്ടാതെ കൊണ്ട് അവര് അധപതിച്ചു പോകും. അപ്പൊ കുടുംബത്തില് ഇതൊന്നും ചെയ്യാനായിട്ട് ആളില്ലാതെ വരുമ്പോ സ്വാഭാവികമായിട്ടും എന്താണ് ഇതൊക്കെ ഉദകക്രിയകളൊക്കെ ചെയ്യാതെ പിതൃക്കൾക്കൊക്കെ എന്ത് സംഭവിക്കണം? അവർക്കൊക്കെ ദോഷം സംഭവിക്കാനായിട്ട് അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായകൽ അതൊക്കെ അധപതിക്കാനായിട്ട് കാരണമാകും. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ കമലങ്ങളിൽ അഭയം തേടിയവർക്ക് സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ച് ദേവന്മാരോടോ ഋഷിമാരോടോ ജീവജാലങ്ങൾ കുടുംബാംഗങ്ങൾ പിതൃക്കൾ മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്തിൽ സ്വയമേ നിറവേറ്റപ്പെടും. ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് നമ്മൾ അല്ലെ. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ശരണം തേടിയവർക്ക് ഭക്തിമാർഗം ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ദേവന്മാരോടോ ഋഷികളോടോ ജീവജാലങ്ങളോടോ കുടുംബാംഗങ്ങളോടോ പിതൃക്കളോടോ ഒന്നും എന്തില്ല, മനുഷ്യരോടോ ഒന്നും യാതൊരു കടപ്പാടുമില്ല. ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്താണ്? സ്വയം കിട്ടാണ്. ഇതൊക്കെ ചെയ്യുമ്പോ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ ഫലം ഈ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്യുന്നതിന്റെ ഫലം സ്വയം കിട്ടാണ്. ദോഷൈരേതേ കുലജ്ഞാനാം വർണ്ണസങ്കര കാരകൈഹി ഉത്സാദിത്യേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വതഃ. കുടുംബപാര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിക്കുന്നു. അപ്പൊ കുടുംബ പാരമ്പര്യം നശിപ്പിക്കുമെന്നാണ് ദുഷ്കർമ്മങ്ങൾ കൂടും, ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകും. അപ്പൊ സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ എന്ത് സംഭവിക്കും? അവിടെ നാശം സംഭവിക്കും. അപ്പൊ എല്ലാ തരത്തിലും നാശം സംഭവിക്കും. ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അർജുനൻ പറയാണ്, അത് മാത്രല്ല അർജുനൻ പറയാണ് അല്ലെ, ഈ കുലധർമ്മങ്ങളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാല് അവരെന്നും നരകത്തിലാണ് ജീവിക്കേണ്ടി വരുന്നതെന്ന് ഗുരുപരമ്പര വഴി ആര് കേട്ടിട്ടുണ്ട്? അർജുനൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ പറയുന്നത് എങ്ങനെയാണ്? ഇവിടെ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനമായിട്ട് സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. അപ്പൊ അർജുനൻ തന്നിഷ്ടത്തിനോ സ്വന്തം ഇഷ്ടപ്രകാരോ അല്ല പറയുന്നത്, ആധികാരിക വചനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് അർജുനൻ ഇവിടെ പറയുന്നത്. അഹോ ഭക്തമഹത് പാപം കർത്തും വ്യവസിതാ വയം യജ്ഞാച്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അർജുനൻ പറയാണ്, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടത്. സ്വന്തം രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുക, രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട്. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം എന്താണ്? കയ്യിൽ ആയുധമില്ലാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ കൊന്നോട്ടെ എന്ന് വെക്കുന്നതാണെന്ന് ആര് ചിന്തിക്കാണ്? ഇവിടെ അർജുനൻ വിചാരിക്കാണ്.
ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണിത്. അപ്പൊ നിരായുധനായിട്ട് നമുക്കറിയാം ആയുധ മുറകൾ, അതായത് ക്ഷത്രിയന്മാരുടെ ഒരു നിയമമാണെന്ത്, കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മളോട് പൊരുതാനായിട്ട് പാടില്ല. അങ്ങനത്തെ സമയത്തും എന്നെ കൊന്നോട്ടെ, എന്നാലും ഞാൻ എന്തിനില്ല, യുദ്ധം ചെയ്യാനില്ല. ഒരു മൃദുല ഹൃദയത്വത്തിന്റെ, അതായത് ഒരു ഭക്തന്റെ ലക്ഷണം, മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണ് അർജുനൻ ഇവിടെ കാണുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ ശശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിർപ്പായി. ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യാണ്, രണാങ്കണത്തിൽ വെച്ചിട്ട് തന്റെ വില്ലും ശരങ്ങളും ഒക്കെ താഴെ വെച്ചിട്ട് തേരിലിരിക്കുകയാണ്, ദുഃഖത്തോടു കൂടി തേരിലിരിക്കുകയാണെന്ന് ആര് പറയാണിവിടെ, സഞ്ജയൻ പറയാണ്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അപ്പൊ ദയാലുവായിട്ടുള്ളതും പിന്നെന്താണ് മൃദുല ഹൃദയനും ഭഗവാന്റെ സേവന നിരതനുമായിട്ടുള്ള അദ്ദേഹം എന്തിന് അർഹനാണ്, ആത്മജ്ഞാനം നേടാനായിട്ട് അർഹനാണെന്ന് ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे, हरि हरि बोल। हरे कृष्ण ഹരേ കൃഷ്ണ. മനസ്സിലായോ? സ്പീഡ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നോ? ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നോ? അക്ഷോണികളെ കുറിച്ച് പറഞ്ഞില്ല മാതാജി, അക്ഷോണിപ്പടയെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പറയാ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കിക്കോട്ടെ, എന്നിട്ട് പറഞ്ഞത്. അധ്യായം 1 ശ്ലോകത്തില് ഭഗവത്ഗീതയിലെ 700 ശ്ലോകത്തില് ഭഗവാൻ എത്ര ശ്ലോകത്തിലാണ് പറയുന്നത്? അർജുനൻ 584. മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? 60,000 പേരോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരാണ് മഹാരഥന്മാര്. പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞു അധീരഥന്മാര്. 10,000 പേരോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരാണ് അധീരഥന്മാര് കേട്ടോ. ദുര്യോധന എന്നും ഭീമനോട് അസൂയ ഉണ്ടാവാൻ കാരണം എന്താണ്? കാരണം ഭീമൻ വധിക്കപ്പെടുന്നത് ആരുടെ കൈകൊണ്ടായിരിക്കും? ഭീമന്റെ കൈകൊണ്ട് ഭീമന്റെ ദുര്യോധനൻ വധിക്കപ്പെടുന്നത് അല്ലെ? കൈകൊണ്ടായിരിക്കും ദുര്യോധനൻ മരണം. അതുകൊണ്ടെന്നും അസൂയായിരുന്നു. കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, മൂന്ന് ലോകങ്ങളിലും വിജയം മാത്രമേ ഉള്ളൂ. കൊടിയടയാളം, ഹനുമാന്റെ കൊടിയടയാളം ഉണ്ട് അല്ലെ? ദുര്യോധന പക്ഷത്ത് ശങ്കൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറഞ്ഞില്ല. കാരണം എന്താണ്? ഭഗവാനിലുള്ള വിശ്വാസം, ഭഗവാനിലുള്ള വിശ്വാസം. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്. ഗൂഢാകം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജയിക്കുന്നവൻ. ഗൂഢാകം നിദ്ര. നിദ്ര എന്ന് വെച്ചാൽ വേറെ എന്തിനെ സൂചിപ്പിക്കുന്നുണ്ട്? സൂചിപ്പിക്കുന്നുണ്ട്. യുദ്ധരംഗത്തിൽ അർജുനൻ ആരെല്ലാം കണ്ടത്? യുദ്ധരംഗത്തിൽ അർജുനൻ ആരൊക്കെ കണ്ടു? പിതാമഹന്മാര്, ഗുരുജനങ്ങള്, മാതൃജന്മാര്, സഹോദരന്മാര്, ഭർത്താക്കന്മാര്, സുഹൃത്തുക്കൾ, ഭാര്യ, പിതാക്കന്മാർ. അതായത് 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ആരൊക്കെ കണ്ടെന്നുള്ളത്. അത് നോട്ട് ചെയ്തോളൂ എല്ലാവരും. 26ാമത്തെ ശ്ലോകം. ഗോവിന്ദൻ എന്ന വാക്കിന്റെ അർത്ഥം ഗോക്കൾക്കും ഗോവിന്ദൻ എന്ന് പറയും. 6 തരം അക്രമികൾ ആരൊക്കെയാണ്? വീടിന് തീ ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യ. 6 ലെവലും പണ്ടുണ്ടായിരുന്നു. വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയാൻ കാരണം എന്താണ്? കുലം മുടിയാൻ സാധ്യത കുലധർമ്മങ്ങൾ നശിക്കുന്നു, ധർമ്മം നശിക്കുമ്പോൾ
ബാക്കിയുള്ളവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. നടക്കുകയും കുട്ടികൾ നശിക്കുകയും സ്ത്രീകൾ ആർക്കും വേണ്ട നിങ്ങൾക്ക് ജലം നൽകുകയും ബലിതർപ്പണമില്ലാതെ പിതൃക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും അതുകൊണ്ടാണ് ശുദ്ധീകരണ പ്രക്രിയ ജനനം മുതൽ മരണം വരെ നടന്നു പോകുന്ന ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ നടക്കുന്നത് ആരുടെ മേൽനോട്ടത്തിലാണ്? കാലം മുതിർന്നവരുടെ മേൽനോട്ടത്തിലാണ് അല്ലെ? അപ്പൊ അവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാല് ഇത് ചെയ്യാനായിട്ട് ആരുണ്ടാവില്ല? കുടുംബാചാരങ്ങളൊന്നും ചെയ്യാനായിട്ട് ആളില്ലാതെ വരും. അപ്പൊ അതുകൊണ്ട് വംശപിതാക്കളാരും രാഷ്ട്രീയ മുക്തികളെ അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് അതായത് മനുഷ്യർക്ക് നരകത്തിൽ അനിശ്ചിതകാലം വസിക്കാൻ ഇടവരുന്നു. 39ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അത് എഴുതിയാൽ മതി ട്ടോ. ക്ഷത്രിയ വംശപിതാക്കൾ ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ്? ക്ഷത്രിയരുടെ ഇല്ലാത്ത ഒരു വ്യക്തിയോട് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായി എതിരാളിയെ ആക്രമിച്ചുകൂടാ ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളത്. ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടാൻ കാരണം അത് പറഞ്ഞില്ലല്ലേ? ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടാൻ കാരണം എന്തുകൊണ്ടാണ്? പറഞ്ഞില്ലല്ലോ. ഇല്ല, പറഞ്ഞില്ല. അതായത് ഭീമൻ എന്താണ്? കുറെ ഭക്ഷിക്കുന്നവനാണ് അല്ലെ ഭീമൻ അല്ലെ? ഹിഡിംബി പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമന് മൃഗോദരൻ എന്ന് പറയുന്നത് ഹിഡിംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാൻ അതായത് ഏത് ശ്ലോകാണ്? 57ാമത്തെ പേജില് 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഹിഡിംബി വധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമൻ എന്ത് പറയാണ്? മൃഗോദരൻ എന്നൊരു പേര് ആർക്കുണ്ട്? ഭീമന് ഉണ്ട്. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങള് അതറിയാലോ എല്ലാവർക്കും. ഒന്നാമത്തെ ഇതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഒന്ന് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു യുദ്ധഭൂമി കുരുക്ഷേത്ര ഭൂമിയാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെന്താണ്? യുദ്ധഭൂമി ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ട് പിന്നെ ദിവ്യമായ രഥമാണ്, ദിവ്യമായ ശംഖുകളാണ്, പിന്നെ അർജുനന്റെ വില്ല് ഗാണ്ഡീവം, പിന്നെ ലക്ഷ്മി ദേവി ഭഗവാൻ ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവി ഉണ്ട്, മോക്ഷ ഏകാദശിയാണ്, പിന്നെ ഹനുമാന്റെ കൊടിയടയാളുണ്ട്, പിന്നെ വേറെ ഒരു പോയിന്റ് കൂടി ഉണ്ടല്ലോ തെക്ത ജീവിതം. 9 പോയിന്റ് നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്. എല്ലാവരിലും ഇല്ലേ അത് നോട്ടില്? പിന്നെ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറഞ്ഞ കാരണങ്ങൾ എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, പിന്നെ രണ്ടാമത് എന്താണ് പറഞ്ഞത്? സുഖാനുഭവങ്ങൾ അല്ലെ? ഭൗതിക സുഖങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ പാപം അല്ലെന്ന് ചോദിച്ചു അർജുനനോട്. പിന്നെ എന്താ അപ്പൊ അതാണ് കാരണങ്ങൾ പറഞ്ഞത് അല്ലെ? പിന്നെ ദ്രൗപദിയുടെ പിതാവിന്റെ പേരെന്താണ്? ദ്രൗപദിയുടെ പിതാവ് ദ്രുപദൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിലെ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. അക്ഷൗണിപ്പട അല്ലെ? അക്ഷൗണിപ്പട ഇപ്പൊ നമ്മൾ പറഞ്ഞു കൗരവരുടെ അക്ഷൗണിപ്പട എങ്ങനെയാണ്? 11 അക്ഷൗണിയാണ് കൗരവർക്ക്, 7 അക്ഷൗണിപ്പടയാണ് പാണ്ഡവരുടെ എന്ന് പറഞ്ഞു നമ്മൾ. അപ്പൊ ഇതില് ഒരു അക്ഷൗണി എന്ന് പറഞ്ഞാല് ഒരു അക്ഷൗണി എന്ന് പറയുന്നത് 21,870 രഥങ്ങളും 21,870 21,870 21,870 രഥങ്ങള്, 21,870 ആനപ്പട, 21,870 21,870 270 ആനപ്പട, 65,610 കുതിരപ്പട, 65,610 കുതിരപ്പട, 65,610 കുതിരപ്പട, 1,09,350 109,350 109,350 കാലാൽപ്പട. ഇത്ര അടങ്ങിയതാണ് ഒരക്ഷൗണി. ഇത്ര അടങ്ങിയതാണ് ഒരക്ഷൗണി. ആദ്യം പറഞ്ഞ ഏതാണ്? ആനപ്പടക്ക് മുമ്പുള്ളത് പറയാം. 21,870 രഥങ്ങള്, രഥങ്ങളും ആനപ്പടയും 21,870 രഥങ്ങളും ആനപ്പടയും 21,870 21,870 കുതിരപ്പട 65,610 കാലാൽപ്പട നടന്നു പോകണില്ല. കാലാൽപ്പട 109,350 109,350. ഇതാണ് ഒരക്ഷൗണി എന്ന് പറയുന്നത്. ഇങ്ങനത്തെ 11 അക്ഷൗണിപ്പടയാണ് ആരുടെ കയ്യിലുള്ളത്? ദുര്യോധന ഭാഗത്തുള്ളത്. 7 അക്ഷൗണിയാണ് ആരുടെ ഭാഗത്തുള്ളത്? പാണ്ഡവരുടെ ഉള്ളത്. അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ? കാലാൽപ്പട എത്ര?